بسم الله الرحمن الرحيم الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله أتنا يور أشرف النبي പാടിടൂന്നി വർ ആശയായി ആഗ്രഹങ്ങളാലേറെയുണ്ട് കുബ്ബചാരത്തിൽ വന്നിടാ 1495 ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ഇർഷാദൽ മുസ്ലിമീൻ സെക്കൻഡറി സുന്നി മദ്രസ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന മീലാദാഘോഷ പരിപാടികൾക്ക് ഔപചാരികമായി തുടക്കം കുറിക്കുന്നു. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله رب العالمين الذي أنعم علينا وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافي مزيده اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنهل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم أوصل مثل ثواب ما قرأناه إلى حضرة سيدنا وشفيعنا محمد صلى الله عليه وسلم اللهم آته الوسيلة والفضيلة والدرجة الرفيعة وابعثه المقام المحمود الذي يغبطه فيه الأولون والآخرون اللهم ارزقنا كمال اتباعه اللهم وإلى حضرات آله وأهل بيته وأزواجه وذريته أجمعين وآبائه وإخوانه من الأنبياء والمرسلين صلوات الله وسلامه على كلهم أجمعين وإلى حضرات ملائكة الله المقربين والسادات البدريين والهديين وبقية الصحابة والقرابة أجمعين رضوان الله تعالى عن كلهم أجمعين وإلى حضرات الخلفاء الراشدين المهديين والأئمة الأربعة المجتهدين وأولياء الله تعالى من مشارق الأرض إلى مغاربها اللهم زد لهم شرفا على شرفهم وفضلا على فضلهم
وكرامة تليق بأعلى مراتبهم. اللهم أفض علينا من فيوضاتهم وأمدنا بمددهم وانصرنا بهم في الدارين وبأسرارهم أوصلنا إلى خير مقاصدنا وبارك لنا في جميع أمورنا سيما في اجتماعنا هذا يا رب العالمين. اللهم اجعل آخر ما نحن فيه خيرا وصلاحا بأسرار هؤلاء السادات الكرماء المذكورين. اللهم إله ضرات أرواح آبائنا وأمهاتنا ومشايخنا وأساتذنا وإله ضرات أنباتنا خاصة وأنبات المسلمين عامة. اللهم اغفر لنا ولهم وارحمنا وإياهم. اللهم أعتق رقابنا ورقابهم من النار وأدخلنا وإياهم الجنة مع الفائزين واجعلنا وإياهم من السعداء المقبولين ولا تجعلنا ولا إياهم من الأسقياء المطرودين. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل اللهم فينا ولا منا ولا معنا سقيا ولا مطرودا ولا محروما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. قراءة ومبادان غلاسلة جازي الحبيب. السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والضحى والليل إذا سجى ما ودعك ربك وما قلى. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى. ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى. فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث. صدق الله العظيم. السلام عليكم ورحمة الله تعالى وبركاته. السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, ഇർഷാദുൽ മുസ്ലിമീൻ മദ്രസ കമ്മിറ്റി ഭാരവാഹികളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ,
നാം ഇന്ന് ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ നമ്മുടെ മദ്രസ വിദ്യാർത്ഥികൾ നമുക്ക് മുമ്പിൽ റസൂലുള്ളാഹിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പോരിശകൾ പ്രസംഗിച്ചും പാടിയും അവതരിപ്പിക്കുന്ന ഈ കലാപരിപാടി ഈ വേദിയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. നമുക്കറിയാം നമ്മുടെ ഈ സ്ഥാപനത്തിന് എന്നും നേതൃത്വം നൽകുന്ന നമ്മുടെ വന്നിരായ ഉസ്താദവറുകൾ ഉസ്താദിൻ്റെ തണലിലായിക്കൊണ്ട് ദീർഘകാലം ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യുവാൻ അല്ലാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. വന്നിരായ ഉസ്താദിന് ദീർഘകാലം നമുക്ക് നേതൃത്വം നൽകാൻ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകട്ടെ. ഉസ്താദ് അവരെ ഈ വേദിയിലേക്ക് ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ സദസ്സിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ സദർ ഉസ്താദ് യൂനസ് ബാക്കവി അവരുകളാണ്. ഉസ്താദ് അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഈ പരിപാടി വീക്ഷിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും എല്ലാ സുഹൃത്തുക്കളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്ത് ഈ വേദിയുടെ അധ്യക്ഷസ്ഥാനത്തേക്ക് വന്നിരായ ഉസ്താദ് അവരെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്ത് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുന്നു യൂനസ് ബാക്കവി കൂട്ടായി സദർ മുഅല്ലിം മദ്രസ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് وعلى آله وصحبه أجمعين أما بعد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وما أرسلناك إلا رحمة للعالمين والحبيب الذي ترجى شفاعته لكل هول من الأحوال مقتحم مولاي صل وسلم تاهما أبدا على حبيبك خير الخلق كلهم. ഏറ്റവും സ്നേഹാദരവുകളും നിറഞ്ഞ ഉസ്താദ്, മറ്റു ഉസ്താദുമാരെ, കമ്മിറ്റി ഭാരവാഹികളെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1495 ജന്മദിനത്തിൻ്റെ ഭാഗമായി ഇരിങ്ങാവൂര് കുറുപ്പുംപടി ഇർഷാദുൽ മുസ്ലിമീൻ സെക്കൻഡറി സുന്നി മദ്രസയിലെ വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രോഗ്രാം ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്, കാണാൻ വേണ്ടിയിട്ടാണ് നാം എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയത്. അല്ലാഹു തആല ഇത് സ്വീകരിക്കുമാറാവട്ടെ. എന്നിൽ അർപ്പിതമായ വിഷയം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ എന്ന പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം അല്ലാഹു തആല അവൻ്റെ ഖുർആനിൽ പറഞ്ഞ ഒരു ആയത്താണ് വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ. ഓ നബിയെ, തങ്ങളെ നാം അയച്ചത് ഈ ലോകർക്ക് റഹ്മത്തായിട്ടാണ് നബിയെ തങ്ങൾ അയച്ചത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
1495 ജന്മദിനം ലോകമെമ്പാട് മുസ്ലിമീങ്ങൾ ആഘോഷിക്കുമ്പോൾ അതിലൊരു ഭാഗമായി നമ്മുടെ മദ്രസയിലെ വിദ്യാർത്ഥികളും ഉസ്താദുമാരും നല്ലവരായ കമ്മിറ്റി ഭാരവാഹികളും ആഘോഷിക്കുകയാണ്. ഈ വർഷം മറ്റൊരു വർഷത്തെ ആസ്പദമാക്കി ഈ വർഷത്തിനൊരു പ്രത്യേകതയുണ്ട്. എല്ലാ വർഷത്തിലും നാം നടത്തുന്നത് വളരെ വിപുലമായി നടത്താറുണ്ട്. പക്ഷേ ഈ വർഷം നമുക്ക് വന്നുപെട്ട ഈ കോവിഡ് പ്രശ്നം, അത് കാരണമായി ഓൺലൈനിലൂടെ നടത്താനാണ് നാം ഉദ്ദേശിച്ചത്. ഏകദേശം ഒരു ആഴ്ചന്റെ ഉള്ളിലാണ് ഇങ്ങനത്തെ ഒരു പരിപാടി, ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം നാം തീരുമാനിച്ചത്. കുട്ടികളെ മദ്രസയിൽ കിട്ടാത്ത ഒരു കുട്ടികളുടെ പരിപാടി, അവരെ അവതരിപ്പിക്കുന്ന പാട്ട്, പ്രസംഗങ്ങൾ, മറ്റു പരിപാടികളൊക്കെ നാം വീക്ഷിക്കുന്നവരാണ്, നാം കാണുന്നവരാണ്. അതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ഈ വർഷത്തേക്ക് മാപ്പ് ചെയ്തു കൊടുക്കണം. കാരണം കുട്ടികളെ കിട്ടാത്ത ഒരു പ്രശ്നം ഉസ്താദുമാർക്ക് നല്ലോണം ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും അൽഹംദുലില്ലാ, ഒരു പ്രശ്നവും വരുത്താതെ കൈവന് പരമാവധി ഉസ്താദുമാരൊക്കെ ആ വിഷയത്തിൽ ശ്രദ്ധിച്ചത് കൊണ്ട് ഇൻഷാല്ലാഹ് ഈ പരിപാടി നല്ല വിജയത്തിലേക്ക് എത്തണം, എത്തിക്കണം എന്ന് നിങ്ങളോട് അറിയിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് പറഞ്ഞാൽ ഒരു നിലക്കും നമുക്ക് എത്ര ദിവസമാണെങ്കിലും മദ്ഹ് പറഞ്ഞാൽ തീരാത്ത ഒരു മഹാവ്യക്തിത്വമാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അത് നമ്മളെ പിഞ്ചോമനകൾ പാട്ട് കൊണ്ടും അതേപോലെ പ്രസംഗത്തിലൂടെയും അവതരിപ്പിക്കുമ്പോൾ ആ പരിപാടി എല്ലാം നാം കേൾക്കാൻ സജ്ജരാവണം, ശ്രമിക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുക. മീലാദാഘോഷ പരിപാടികൾക്ക് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നു കേരള മുസ്ലിം ജമാഅത്ത് ഇരിങ്ങാവൂർ യൂണിറ്റ് ജനറൽ സെക്രട്ടറി മഹ്മൂദ് ഉസ്മാൻ അഹ്സനി. ആദരവോടെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനമുള്ള പണ്ഡിതന്മാർ, പ്രിയമുള്ള ഉസ്താദുമാർ, രക്ഷിതാക്കൾ, സ്നേഹനിധികളായ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, സുദീർഘമായി സംസാരിക്കുന്നില്ല. ഹബീബായ മുത്ത മുസ്തഫ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1495 ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ മദ്രസയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ മഹത്തായ മീലാദ് പരിപാടിക്ക് ആശംസ അർപ്പിക്കുക എന്നത് മാത്രമാണ് എൻ്റെ മേൽ അർപ്പിതമായിട്ടുള്ളത്. ലോകമെങ്ങും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷം പ്രകടിപ്പിക്കുമ്പോൾ അതിലൊരു കണികയായി നാമും ചേരുക എന്നതാണ് ഈ മഹത്തായ പരിപാടി കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മദ്രസ വിദ്യാർത്ഥികളുടെ വൈജ്ഞാനിക വളർച്ചയ്ക്ക് ആവശ്യമായ മത്സര പരിപാടികൾ മറ്റും ഇൻഷാല്ലാ നടക്കുകയാണ്. ഇന്നത്തെ
പ്രതികൂലമായ സാഹചര്യത്തിൽ പരിമിതമായ സൗകര്യങ്ങളോടുകൂടെ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വളരെ ലളിതമായി നാം ഈ പരിപാടി സംഘടിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സന്തോഷിക്കുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യവും നിർബന്ധവുമായ ഒരു ഘടകമാണ്. ആ നബി തങ്ങളെ സ്നേഹിക്കലും ആ സ്നേഹം പ്രകടിപ്പിക്കലും നിർബന്ധമായ ഒരു കാര്യം തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു സ്നേഹ പ്രകടനമായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്നേഹം കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായി അള്ളാഹു നമ്മിൽ നിന്ന് ഇത് കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ സ്ഥാപനം നടത്തുന്ന എല്ലാ പരിപാടികൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭംഗിയായ രൂപത്തിൽ ഈ പരിപാടി നടത്തുവാനും അത് വീക്ഷിക്കുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നാളെ ജന്നാത്തു നഈമിൽ നാമേവരെയും അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി ജന്മദിനത്തിന് സ്വാഗതം. ലോകത്തിനാകെ റഹ്മത്താകും പുണ്യപ്പുമാന് സ്വാഗതം. നബി പുണ്യപ്പുമാന് സ്വാഗതം. നബി ജന്മദിനത്തിന് സ്വാഗതം. നബി ജന്മദിനത്തിന് സ്വാഗതം. ലോകത്തിനാകെ റഹ്മത്താകും പുണ്യപ്പുമാന് സ്വാഗതം. നബി പുണ്യപ്പുമാന് സ്വാഗതം. അശാന്ത ഭൂമിയിൽ പ്രശാന്ത സുന്ദര ദീനിന്റെ മധുരമന്ത്രമോതിയ സാന്ത്വന പ്രദീപ അന്ത്യപ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1495 ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ഇർഷാദുൽ മുസ്ലിമീൻ സെക്കൻഡറി സുന്നി മദ്രസ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നു. ഗാനം മൂന്നാം ക്ലാസ്സിലെ മുഹമ്മദ് റസൽ. അസ്സലാമു അലൈക്കും. അഖില ജലാജലഷ്ടാവിൻ്റെ നൂറല്ലോ അൽ അമീൻ. അഖിലങ്ങൾ വാഴ്ത്തിപ്പാടിയ പേരല്ലോ അൽ അമീൻ. അഖിലങ്ങൾ വാഴ്ത്തിപ്പാടിയ പേരല്ലോ അൽ അമീൻ. നാദം നൽകിയ റഹ്മത്തുല്ലിൽ ആലമീൻ ആലമീൻ. നാട്ടിലും വീട്ടിലും ആകെയൊത്തൊരു അൽ അമീൻ അൽ അമീൻ. നാദം നൽകിയ റഹ്മത്തുല്ലിൽ ആലമീൻ ആലമീൻ. നാട്ടിലും വീട്ടിലും ആകെയൊത്ത് അൽ അമീൻ അൽ അമീൻ. അജ്ഞതമുച്ചിയ മക്ക നാട്ടിലെ പ്രവൈതറും ദൂതരെ, അറിവേരും അറിവും നൽകിയ തനിയായ തോരെ. അറിവേരും മതവും നൽകിയ തനിയായ തോരെ. അഖില ജലാജലഷ്ടാവിൻ്റെ നൂറല്ലോ അൽ അമീൻ. അഖിലങ്ങൾ വാഴ്ത്തിപ്പാടിയ പേരല്ലോ അൽ അമീൻ. നന്മകളേറെ പാറിൽ വിതറി അൽ അമീൻ അൽ അമീൻ. സമാവുകൾ കയറി റഹ്മത്തുല്ലിൽ ആലമീൻ. നന്മകളേറെ പാറിൽ വിതറി അൽ അമീൻ അൽ അമീൻ. എൻവയ്യാ സമാവുകൾ കയറി റഹ്മത്തുല്ലിൽ ആലമീൻ. അംബിയ മുർസലിനാകെ നേതാവാണ് അൽ അമീൻ. അംലാക്കും മതവുകൾ പാടിയ ഒളിവേറും അൽ അമീൻ. അംലാക്കും മതവുകൾ പാടിയ ഒളിവേറും അൽ അമീൻ. അഖില ജലാജലഷ്ടാവിൻ്റെ നൂറല്ലോ അൽ അമീൻ. അഖിലങ്ങൾ വാഴ്ത്തിപ്പാടിയ പേരല്ലോ അൽ അമീൻ. അഖിലങ്ങൾ വാഴ്ത്തിപ്പാടിയ പേരല്ലോ അൽ അമീൻ. അഖില ജലാജലഷ്ടാവിൻ്റെ നൂറല്ലോ അൽ അമീൻ. അഖിലങ്ങൾ വാഴ്ത്തിപ്പാടിയ പേരല്ലോ അൽ അമീൻ.
അസ്സലാമു അലൈക്കും. ഗാനം ഒന്നാം ക്ലാസ്സിലെ മുഹമ്മദ് ഷൈബാൻ. അസ്സലാമു അലൈക്കും. നബി നബി ലഗണം സ്നേഹം ച നാനാർ തിരുറൗളൈ വന്നു ചേരണം സൽഗുണാനെ ദാവി നബിയെ കനവിൽ കാണണം സുന്ദരമേറി വദനം കണ്ടൻ നാശ തീർക്കണം സൽഗുണേതാവിനബിയെ കനവിൽ കാണണം സുന്ദരമേറി വദനം കണ്ടൻ നാശ തീർക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഗാനം രണ്ടാം ക്ലാസ്സിലെ മുഹമ്മദ് ഹംദാൻ. അസ്സലാമു അലൈക്കും. മദീനത്ത് മയങ്ങുന്ന മദരകമായി വിളങ്ങും മഹബൂബ് നബിയെ സലാം അലൈക്ക സലാം അലൈക്ക. മനസ്സബം കബർന്നൊരു കനീവിൻ്റെ പൂൾകൊരു മഹബൂബ് നബിയെ സലാം അലൈക്ക സലാം അലൈക്ക. മനസ്സബം കബർന്നൊരു കനീവിൻ്റെ പൂൾകൊരു മഹബൂബ് നബിയെ സലാം അലൈക്ക സലാം അലൈക്ക. മദീനത്ത് മദീനത്ത് മയങ്ങുന്ന മടമായി വിളങ്ങുന്ന മഹബൂബ് നബിയെ സലാം അലൈക്ക സലാം അലൈക്ക. മനസ്സബം കബർന്നൊരു കനീവിൻ്റെ പൂൾകൊരു മഹബൂബ് നബിയെ സലാം അലൈക്ക സലാം അലൈക്ക. അസ്സലാമു അലൈക്കും. പ്രസംഗം അഞ്ചാം ക്ലാസ്സിലെ മുഹമ്മദ് അൻഷബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട അധ്യക്ഷരെ, ഉസ്താദുമാരെ, നാട്ടുകാരെ, മഹാനായ മുത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിൽ ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ വിധേയകിയ നാഥനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. പ്രിയരെ, മുത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുമ്പോൾ ഈ ലോകം ഇരുണ്ട യുഗമായിരുന്നു. ആകെ അനീതി അക്രമവും നിറഞ്ഞ ഒരു ലോകമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ജീവിതത്തിലൂടെ നീള നന്മയുടെ വെളിച്ചമിതേറി ലോകത്ത് സമാധാനവും ശാന്തിയും നിറച്ചു. മനുഷ്യർക്ക് സ്നേഹവും നീതിയും സ്നേഹവും നൽകി. നമ്മുടെ ജീവിതം ഇത്തരത്തിൽ സത്യത്തിൻ്റെ സ്നേഹത്തിൻ്റെയും ജീവിതമായി മാറണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗത്തിൽ നിന്ന് വിരാമം കുറിക്കട്ടെ. അസ്സലാമു അലൈക്കും. ഗാനം മൂന്നാം ക്ലാസ്സിലെ മുഹമ്മദ് ആമിർ അലി. അസ്സലാമു അലൈക്കും. അമ്പരമുറ്റത്തമ്പിളി വന്നത് എൻ്റെ അമ്പിയ രാജനെ കാണാനോ, എൻ്റെ അമ്പിയ രാജനെ കാണാനോ. ചെമ്പകമേ നീ ഇതളു വിരിച്ചത് മുത്തിനെ മുത്തി മണക്കാനോ, പൂമുത്തിനെ മുത്തി മണക്കാനോ. അമ്പരമുറ്റത്തമ്പിളി വന്നത് എൻ്റെ അമ്പിയ രാജനെ കാണാനോ, എൻ്റെ അമ്പിയ രാജനെ കാണാനോ. ചെമ്പകമേ നീ ഇതളു വിരിച്ചത് മുത്തിനെ മുത്തി മണക്കാനോ, പൂമുത്തിനെ മുത്തി മണക്കാനോ. പൂങ്കുയിനെ ഈ പാട്ടു പാടിയത് എൻ്റെ ബീബിനുറക്കാനോ, നീ എൻ്റെ ബീബിനുറക്കാനോ. പൂമയിലെ ഈ പിഴി വിടർത്തിയതാ പുഞ്ചി കാണാനോ, ആ പാൽ പുഞ്ചിരി കാണാനോ. അമ്പരമുറ്റത്തമ്പിളി വന്നത് എൻ്റെ അമ്പിയ രാജനെ കാണാനോ, എൻ്റെ അമ്പിയ രാജനെ കാണാനോ. ചെമ്പകമേ നീ ഇതളു ഇരിച്ചതിൻ മുത്തിനെ മുത്തി മണക്കാനോ, പൂമുത്തിനെ മുത്തി മണക്കാനോ. താരകങ്ങൾ വന്നിട്ടൊന്നിച്ചുതിച്ചതിനെൻ്റെ ഹബീബിൽ ചാർത്താനോ, ഒരു സോഗതാരം ചാർത്താനോ. സാഗരമിൽ വന്നെത്തി
നോക്കുമതാ കുളിരറിയിക്കാനോ അപ്പാൽ കുളി അറിയിക്കാനോ അമ്പരമുറ്റത്തമ്പി വന്നത് എൻ്റമ്പിയ രാജനെ കാണാനോ എൻ്റമ്പിയ രാജനെ കാണാനോ ചെമ്പകമേ നീ ഇതളു വിരിച്ചതൻ മുത്തിന മുത്തി മണക്കാനോ പൂമുത്തിന മുത്തി മണക്കാനോ. അസ്സലാമു അലൈക്കും. ഗാനം ഒന്നാം ക്ലാസ്സിലെ മുഹമ്മദ് സഈദ്. അസ്സലാമു അലൈക്കും. അസ്സനത്തിൻ സൽസാര സൈദാന അയ്യുൽ കയ്യു മിൻ്റെ മഹബൂബാണ് ആശിം കൂലത്തിൻ്റെ തിലൂബാണ് ഔലുൽ കൗസറിൻ്റെ ഗാനം മൂന്നാം ക്ലാസ്സിലെ മുഹമ്മദ് അഫ്ലഹ്. അസ്സലാമു അലൈക്കും. ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ നേരിൻ തെളിദീപം തെളിയിച്ചവരി ചൊരിയുന്നു സലാമ സൂര്യനുദിക്കാന്തിക്കുകൾ തേടിയവർ ഹബീബിൻ്റെ സത്യമതത്തിൻ വാഹകരം പുലുവ സൂര്യനുദിക്കാന്തിക്കുകൾ തേടിയവർ ഹബീബിൻ്റെ സത്യമതത്തിൻ വാഹകരം പുലുവ ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ നേരിൻ തെളിദീപം തെളിയിച്ചവരി ചൊരിയുന്നു സലാം ഈന്തപ്പാനായോല ചോട ഹബീബൻ ഓരത്തവരിരുന്നു ജീവിതം ആ നബിയോരിലും നൽകി കരം പിടിച്ചേ നടന്നു ഈന്തപ്പാനായോല ചോട ഹബീബൻ ഓരത്തവരിരുന്നു ജീവിതം ആ നബിയോരിലും നൽകി കരം പിടിച്ചേ നടന്നു ചുടുമണലിൽ വിരമിച്ചു ഹബീബരെ സമിതമില്ലവരറിയും അകമുണരും അനുഭൂതി നുകർന്ന റസൂലരെ അവരറിയും ചുടുമണലിൽ വിരമിച്ചു ഹബീബരെ സമിതമില്ലവരറിയും അകമുണരും അനുഭൂതി നുകർന്ന റസൂലരെ അവരറിയും സത്യവിളക്ക് മണത്തലോളം സുൽഫുക്കിയ വെൺമുകിലെ സൽമൊയി മുത്തുകൾ കോർത്ത ഹദീസുകൾ നെഞ്ചിലെഴുതിയ സ്വഹാബ് സത്യവിളക്ക് മണത്തലോളം സുൽഫുക്കിയ വെൺമുകിലെ സൽമൊയി മുത്തുകൾ കോർത്ത ഹദീസുകൾ നെഞ്ചിലെഴുതിയ സ്വഹാബ് അനുപമദാന സമാനിക സാത്വികര് ദേശങ്ങൾ തേടി അലഞ്ഞവരുണ്ടവർ പുണ്യ സ്വഹാബ നേരിൻ തെളിദീപം തെളിയിച്ചവരി ചൊരിയുന്നു സലാമ. അസ്സലാമു അലൈക്കും. ഗാനം രണ്ടാം ക്ലാസ്സിലെ മുഹമ്മദ് അൻഷിഫ് അർഷദ്. അസ്സലാമു അലൈക്കും. ആദരെ കനിമല താറസൂരെ ആസടങ്കനും മലം ഹൈറാം ചെബീരെ ആരമിൻ അനുഖ്യ നൂരെ കമാലേ അലമുൽ ഉദാനെങ്കിൽ ലംഗും ജമാലേ ആലമിൻ അനുഖ്യ നൂരെ കമാലേ അലമുൽ ഉദാനെങ്കിൽ ലംഗും ജമാലേ ആദരെ കനിമരം താറസൂലെ ആസനം കാണും വരം ഹൈറാം ചെബീരെ ആരമിനനുക്കാം നൂറെ കമാലേ അൽമലുദാനെങ്കിൽ ലംഗും ജമാലേ നബി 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 ഹുലഗിൻ സലാം സലാം ദബാബെ നബി നബി ഹുലഗിൻ സലാം സലാം ദബാബെ പബാബയം കിനനം പബഞ്ചത് കാരം പബാച സുവെ പശുവന്റെ കാ ആദര കണിമരം താറ സൂരെ ആസനം കറും പരം ഹൈറം സെമീലെ ആലമിൻ അനുക്കം നൂറെ കമാല. ഗാനം രണ്ടാം ക്ലാസ്സിലെ മുഹമ്മദ് സഹൽ. അസ്സലാമു അലൈക്കും. എൻ്റെ റസൂലിനെ കാണാൻ എന്തു രസം എൻ്റെ ഹബീബിനെ കാണാൻ എന്ത് ചന്തം
എൻ്റെ റസൂലിനെ കാണാൻ എന്ത് രസം, എൻ്റെ ഹബീബിനെ കാണാൻ എന്ത് ചന്തം. ആമിനൻ്റെ പൂമോനെ, ബാപ്പ അബ്ദുള്ളാൻ്റെ തേൻമോനെ. ആമിനൻ്റെ പൂമോനെ, ബാപ്പ അബ്ദുള്ളാൻ്റെ തേൻമോനെ. എൻ്റെ റസൂലിനെ കാണാൻ എന്ത് രസം, എൻ്റെ ഹബീബിനെ കാണാൻ എന്ത് ചന്തം. ആമിനൻ്റെ പൂമോനെ, ബാപ്പ അബ്ദുള്ളാൻ്റെ തേൻപൂവെ. അസ്സലാമു അലൈക്കും. ഗാനം മൂന്നാം ക്ലാസ്സിലെ മുഹമ്മദ് സവാദ്. അസ്സലാമു അലൈക്കും. ആറ്റലായ തന്നിലാവ് ആരംഭപ്പോവായ മുത്തേ, ആമിന തൻ തൻ കനിയായി വന്ന് നൂറുള്ള വന്ന് നൂറുള്ള. മക്കയിൽ ഊതിച്ചനോറ് സ്നാൻ ചൊരിയും തന്നിലാവ്, ആലമിൽ അറിവ് പകർന്നു വന്ന് റസൂലേ വന്ന് റസൂലേ. മക്കയിൽ ഊതിച്ചനോറ് സ്നാൻ ചൊരിയും തന്നിലാവ്, ആലമിൽ അറിവ് പകർന്നു വന്ന് റസൂലേ വന്ന് റസൂലേ. അസ്സലാമു അലൈക്കും. ഗാനം നാലാം ക്ലാസ്സിലെ മുഹമ്മദ് ഹാദിഖ്. അസ്സലാമു അലൈക്കും. മക്ക ദേശത്തൊരു നാളിൽ പിറവിയെടുത്തൊരു പൂമുല്ല, പുഞ്ചിരി തൂകും വദനവുമായി വന്നു ഉദിച്ചൊരു പൂമുത്ത്. അന്യത മുറ്റിയ കാലത്തെ ഇരുളിൽ കെയ്യും ദേശത്ത്, അറിവിൻ നിധിയായി വന്നൊരു മലര് മുത്ത് മുഹമ്മദ് സല്ലല്ല. കുഞ്ഞി പിറന്നത് പെണ്ണായാൽ കുയിച്ച് മൂളും കാലത്ത്, കാരുണ്യത്തിൻ സന്ദേശവുമായി കരുണക്കടലായി വന്നൊരു കമറ്. അസ്സലാമു അലൈക്കും. ഗാനം എട്ടാം ക്ലാസ്സിലെ മുഹമ്മദ് ത്വഹ. അസ്സലാമു അലൈക്കും. പരമ്പൊരുളായി വായ്ത്തിടും പാലക ഇറത്താനമിൽ നാന്തിയായി നായക. പരമ്പൊരുളായി വായ്ത്തിടും പാലക ഇറത്താനമിൽ നാന്തിയായി നായക. തമവാവിൻ മുകിലല മാറ്റി മന്ദാരം നിറമഹിറയിൽ മധുനറു നിറ സിന്ദൂരം, ധ്യാനവേദി അരങ്ങിലതിന്നൊളിവേകി ദാനമേകിയതാൽ അഹ്മദ് ഉലഗതിൽ ഗുരുവായി. അതുമുന്നൂർഹുദ ഇക്കമായി ഈദാ ഇറയവൻ തന്ന സുദാ, രാജാവസീൽ ലോജാവസീൽ തേജാറസൂൽ താജാവേ താജ, രാജാവേ രാജ. പരമ്പൊരുളായി വായ്ത്തിടും പാലക ജഗനിധി വിധി നേരായി നേർന്നേ ലോകം സാരം ചേർന്നേ, അതിയകൻ വിധാനത്തിൽ മധുനുകർന്നവരായി. ജഗനിധി വിധി നേരായി നേർന്നേ ലോകം സാരം ചേർന്നേ, അതിയകൻ വിധാനത്തിൽ മധുനുകർന്നവരായി. കേൾഗായായി വായ്ഗായായി കേൾഗായായി കാമിലൊത്ത് സ്തുതി വൈ വെളിപ്പെടലായി, ശാഹിദൊത്ത് ആനന്ദവരം സ്വാഭവരം മശൂറായി. മരുഭൂവിൽ മലറാരമേ മനമേറി മണം പാരന്നേ, പരമ്പൊരുളായി വായ്ത്തിടും പാലക.
ദീനിലൊത്തി ചേലിൽ ചേർന്ന് സ്നേഹവായിൽ പോകവേ താനമം കഅബായകത്ത് ബിലാലി നാദം കേൾക്കവേ ദീനിലൊത്തി ചേലിൽ ചേർന്ന് സ്നേഹവായിൽ പോകവേ താനമം കഅബായകത്ത് ബിലാലി നാദം കേൾക്കവേ പരമ്പൊരുളായി വാഴ്ത്തിടും പാലക. ഗാനം മൂന്നാം ക്ലാസ്സിലെ മുഹമ്മദ് നാസിഫ്. അസ്സലാമു അലൈക്കും. മക്കാദേശത്തൊരുനാളിൽ പിറവിടത്തൊരു പൂമുല്ല പുഞ്ചിരി തൂങ്ങും വദനവുമായി വന്ന് ഉദിച്ചൊരു പൂമൊത്ത് അഗ്നിതമുറ്റിയ കാലത്ത് ഇന്നൽ കയ്യും ദേശത്ത് അറിവിൽ നിധിയ അന്നൊരു മലര മുത്തു മുഹമ്മദ് സല്ലല്ലാഹു. കുഞ്ഞിപരൻ പെണ്ണായാൽ ഒഴിച്ചു മൂടും കാലത്ത് കാരുണ്യത്തിൻ സന്ദേശവുമായി കരുണ കടലായി അന്നൊരു കമറി മക്കാദേശത്തൊരു നാളിൽ പിറവിടത്തൊരു പൂമുല്ല പുഞ്ചിരി തൂങ്ങും വദനവുമായി അന്ന് ഉദിച്ചൊരു പൂമുത്ത്. അസ്സലാമു അലൈക്കും. ഗാനം മുഹമ്മദ് മാജിദ് മൂന്നാം ക്ലാസ്. അസ്സലാമു അലൈക്കും. മഷൂറത്തേറിയ നാട്ടിൽ മഹാനീയമായൊരു വീട്ടിൽ കമനിയ റൗള ശരീഫിൽ പൊലിവായൂറങ്ങും നിലാവേ. മഷൂറത്തേറിയ നാട്ടിൽ മഹാനീയമായൊരു വീട്ടിൽ കമനിയ റൗള ശരീഫിൽ പൊലിവായൂരങ്ങും നിലാവേ. മയവില്ലിൽ മൊഞ്ചതുമായി ജ്വലിക്കുന്ന വദനവുമായി മണ്ണിൽ പിറന്ന നിലാവേ. മണ്ണിൽ പിറന്ന നിലാവേ. മഷൂറത്തേറിയ നാട്ടിൽ മഹാനീയമായൊരു വീട്ടിൽ കമനിയ റൗള ശരീഫിൽ പൊലിവായൂറങ്ങും നിലാവേ. പൊലിവായൂറങ്ങും നിലാവേ. ഷറഫീറും പൂനബിയാണ് സ്നേഹത്തിൻ പൊൻകതിരാണ് കാരുണ്യം കനിയും നിലാവേ. കാരുണ്യം കനിയും നിലാവേ. മഷൂറത്തേറിയ നാട്ടിൽ മഹാനീയമായൊരു വീട്ടിൽ കമനിയ റൗള ശരീഫിൽ പൊലിവായൂറങ്ങും നിലാവേ. പൊലിവായൂറങ്ങും നിലാവേ. ജ്വലിക്കുന്ന താരകമായി വിരിഞ്ഞുള്ള താമരയായി വിണ്ണിൽ വളർന്ന നിലാവേ. വിണ്ണിൽ വളർന്ന നിലാവേ. മഷൂറത്തേറിയ നാട്ടിൽ മഹാനീയമായൊരു വീട്ടിൽ കമനിയ റൗള ശരീഫിൽ പൊലിവായൂറങ്ങും നിലാവേ. പൊലിവായൂറങ്ങും നിലാവേ. അസ്സലാമു അലൈക്കും. ഗാനം നാലാം ക്ലാസ്സിലെ മുഹമ്മദ് ഫഹദ്. അസ്സലാമു അലൈക്കും. മഷൂറത്തേറിയ നാട്ടിൽ മഹാനീയമായൊരു വീട്ടിൽ കമനിയ റൗള ശരീഫിൽ ഒലിവായുറങ്ങും നിലാവേ. മഷൂറത്തേറിയ നാട്ടിൽ മഹാനീയമായൊരു വീട്ടിൽ കമനിയ റൗള ശരീഫിൽ ഒലിവായുറങ്ങും നിലാവേ.
മയവില്ലിൻ മഞ്ചതുമായി ജ്വലിക്കുന്ന വദനവുമായി മണ്ണിൽ പിറന്ന നീലാവേ മണ്ണിൽ പിറന്ന നീലാവേ മഷൂറത്തേറിയ നാട്ടിൽ മഹാനീയമായ ഒരു വീട്ടിൽ കമനിയ റൗലാശരീഫിൽ ഒലിവായുറങ്ങും നീലാവേ ചർഫേറും പൂനബിയാണ് സ്നേഹത്തിൻ പൊൻകതിരാണ് കാരുണ്യക്കനിയും നീലാവേ കാരുണ്യക്കനിയും നീലാവേ മഷൂറത്തേറിയ നാട്ടിൽ മഹാനീയമായ ഒരു വീട്ടിൽ കമനിയ റൗലാ ഷെരീഫിൽ ഒലിവായുറങ്ങും നീലാവേ അസ്സലാമു അലൈക്കും ഗാനം അഞ്ചാം ക്ലാസ്സിലെ മുഹമ്മദ് നാദിം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു തോയ്ബ സ്നേഹമരം ഹക്കിൻ തീരം തോ അസത്യസ്വരം ഹൈരിൻ താരം തോയ്ബ സ്നേഹമരം ഹക്കിൻ തീരം തോ അസത്യസ്വരം ഹൈരിൻ താരം ഷറഫുളിപാദ ഷംസുൽ ഹുദാ ഷറഫുളിപാദ ഷംസുൽ ഹുദാ ഉലകത്തിൻ അലങ്കൃത മാതൃകയായി ഉതിലങ്കും നിധി നബി മാനസമാം തോയ്ബ സ്നേഹമരം ഹക്കിൻ തീരം തോ അസത്യസ്വരം ഹൈരിൻ താരം ഷറഫുളിപാദ കനകസബീലായി ആദ്യ പ്രകാശം തോ അസലാം ആത്മവിലാസം തങ്കകലാം ആദ്യ പ്രകാശം തോ സലാം സലാം തോയ്ബ സ്നേഹമരം ഹക്കിൻ തീരം തോ അസത്യസ്വരം ഹൈരിൻ താരം ഷറഫുളിപാദ ഷംസുൽ ഹുദാ ഷറഫുളിപാദ ഷംസുൽ ഹുദാ മദീന സാന മാണിക്ക ഭവന മഹബൂബ് തോ ആ ഉറങ്ങും റൗള മദീന സാന മാണിക്ക ഭവന മഹബൂബ് തോ ആ ഉറങ്ങും റൗള മദിയുതികേ കണ്ടിടുവാൻ കൊതിനബിയോരിൽ ചേർന്നിടുവാൻ മതിയുതിഗേഹം കണ്ടിടുവാൻ ഉദിനബിയോരിൽ ചേർന്നിടുവാൻ ഉലകത്തിൻ അലങ്കൃത മാതൃകയായി ഉതിലെങ്കും നിധി നബി മാനസമാം തോയ്ബ സ്നേഹമരം ഹക്കിൻ തീരം തോ അസത്യസ്വരം ഹൈരിൻ താരം ഷറഫുളിപാദ ഷംസുൽ ഹുദാ ഷറഫുളിപാദ ഷംസുൽ ഹുദാ പ്രഭാമയം പ്രഭുമുഖം പ്രകാശമായി പ്രതീക്ഷയായി പ്രഭാമയം പ്രഭുമുഖം പ്രകാശമായി പ്രതീക്ഷയായി ആരംഭനൂരിൻ സലാം സലാം അനുഗ്രഹ ബഷറിൻ സദാ സലാം ആരംഭനൂരിൻ സലാം സലാം അനുഗ്രഹ ബഷറിൻ സദാ സലാം ഉലകത്തിൻ അലങ്കൃത മാതൃകയായി ഉതിലെങ്കും നിധി നബി മാനസമാം തോയ്ബ സ്നേഹമരം ഹക്കിൻ തീരം തോ അസത്യസ്വരം ഹൈരിൻ താരം ഷറഫുളിപാദ ഷംസുൽ ഹുദാ ഷറഫുളിപാദ ഷംസുൽ ഹുദാ ഉലകത്തിൻ അലങ്കൃത മാതൃകയായി ഉതിലെങ്കും നിധി നബി മാനസമാ തോയ്ബ സ്നേഹമരം ഹക്കിൻ തീരം തോ അസത്യസ്വരം ഹൈരിൻ താരം ഷറഫുളിപാദ ഷംസുൽ ഹുദാ ഷറഫുളിപാദ ഷംസുൽ ഹുദാ അസ്സലാമു അലൈക്കും കഥ ഒന്നാം ക്ലാസ്സിലെ മുഹമ്മദ് നാസിഹ് ചെറിയ കഥ പറയാം ഒരിക്കൽ സൽമാൻ്റെ കാലിനെ യുദ്ധത്തിൽ വെട്ടുകൊണ്ടു സുഖപ്പെടാൻ വേണ്ടി കുത്തിയെ സമീപിച്ചു ആ വട്ടത്തെ വാക്ക് മൂന്ന് പ്രാവശ്യം കൂടി കൊടുത്തു പൂർണ്ണമായി സുഖപ്പെട്ടു ഞാൻ എൻ്റെ കഥ നിർത്തുന്നു അസ്സലാമു അലൈക്കും ഗാനം നാലാം ക്ലാസ്സിലെ ജവാദ്
അസ്സലാമു അലൈക്കും. കൽബിൻ്റെ താളം ഇടറുന്ന നേരം ബിൻ്റെ താളം ഇടറുന്ന നേരം കണിവോരെ ഞാൻ കൊതിച്ചു ഉള്ളിൽ തീയായി എരിയുന്ന നേരം അബീവോരെ ഞാൻ കൊതിച്ചു കരയല്ല മോനെ എന്നൊരു വചനം കേൾക്കാൻ ഞാൻ കൊതിച്ചു കൽബിൻ കൽബിൻ്റെ താളം ഇടറുന്ന നേരം പ്രസംഗം ഒമ്പതാം ക്ലാസ്സിലെ ജാസിൻ ഹബീബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയപ്പെട്ട അധ്യക്ഷരെ, ഈ വേദിയിലും പരിസരത്തും സന്നിഹിതരായ പ്രവാചക സ്നേഹികളെ, നബിദിനം ആഘോഷിക്കുന്ന ഈ മഹത്തായ സദസ്സിൽ ആഘോഷത്തിൻ്റെ ഇസ്ലാമിക നിലപാടിനെ കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറെ വാചക കസർത്തുകളല്ല ഞാൻ ഇവിടെ നിരത്തുന്നത്. തീർത്തും ആധികാരികമായ ഏതാനും ചില കാര്യങ്ങൾ പറയുകയാണ്. പ്രിയമുള്ളവരെ, ഖുറൈശി കുടുംബത്തിൽ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൻ്റെയും ആമിന റളിയല്ലാഹു അൻഹയുടെയും മകനായി ക്രിസ്തുവർഷം 571 ഏപ്രിൽ മാസം 21 തിങ്കളാഴ്ച പുലർച്ചെ ലോകത്തേക്ക് ഉദയം ചെയ്തവരാണ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇബ്രാഹിമി കുടുംബ പരമ്പരയിലേക്ക് എത്തി നിൽക്കുന്ന കുലീന പാരമ്പര്യമാണ് ഈ കുടുംബത്തിനുള്ളത്. പിറവിനാൾ തൊട്ട് തന്നെ നിരവധി അസാധാരണ സംഭവങ്ങൾക്ക് സാക്ഷിയായിരുന്നു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം. ലോകത്തിന് ആഗമനം അനുഗ്രഹമായിട്ടാണ് ആ തിരുജന്മം ഉണ്ടായത്. വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം, വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ. ഈ വചനത്തിന് ഖുർആൻ വ്യാഖ്യാതാക്കൾ നൽകുന്ന വിശദീകരണങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്ന ചില കാര്യങ്ങളുണ്ട്. അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് അനുഗ്രഹമായിട്ടാണ് ജനിക്കുന്നത്. ലോകാനുഗ്രഹിയാവുക എന്നത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രിയമുള്ളവരെ, അപ്പോൾ ലോകത്തിന് ഏറ്റവും വലിയ അനുഗ്രഹമായി നടന്നിട്ടുള്ള റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തെ കുറിച്ചാണ് ഇനി നമുക്ക് ആലോചിക്കാനുള്ളത്. അതിൻ്റെ തെറ്റും ശരിയുമാണ് നാം കണ്ടെത്തേണ്ടത്. തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം സമൂഹത്തിന് മുമ്പിൽ ഇകഴ്ത്തി കാണിച്ച് കയ്യടി വാങ്ങുന്ന മോഡേൺ ചിന്താധാരകളെയാണ് നാം തിരിച്ചറിയേണ്ടത്. ഇസ്ലാമിക പ്രമാണങ്ങളിൽ അനുഗ്രഹങ്ങളിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നതിന് ധാരാളം തെളിവുകൾ കാണാനാകും. മാഇദ സൂറത്തിലെ മൂന്നാമത്തെ വചനം നാം ഒന്ന് ശ്രദ്ധിക്കുക. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമ ദീന. ഈ ദിനം നിങ്ങളുടെ മതവിധികളെ ഞാൻ പൂർത്തീകരിക്കുകയും എൻ്റെ അനുഗ്രഹം ഞാൻ പൂർണ്ണമാക്കുകയും ഇസ്ലാമിനെ നിങ്ങൾക്ക് മതമായി തൃപ്തിപ്പെട്ട് തിരഞ്ഞെടുത്തു തരികയും ചെയ്തിരിക്കുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. ആദം നബി അലൈഹിസ്സലാം മുതൽ ആരംഭം കുറിച്ചതാണ് വിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രബോധനം. ഇത് നീണ്ട നിരവധി യുഗങ്ങളിലൂടെയായി ലക്ഷക്കണക്കിന് പ്രവാചകന്മാരുടെ കൈവഴികളിലൂടെയായി ഇസ്ലാമിൻ്റെ പൂർത്തീകരണം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിസമാപ്തി കുറിക്കുകയാണ്. പക്ഷേ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഊശരമായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തെ ജനമനസ്സ്. സങ്കുചിതത്തിൻ്റെ മുൾക്കിരീടമായിരുന്നു അവർ ചൂടിയിരുന്നത്. ആ മനസ്സുകൾ ഒഴുതുമറിച്ചാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏക വിശ്വാസത്തിൻ്റെ വിള നടുന്നത്. ആ ലക്ഷ്യ പൂർത്തീകരണം പ്രവാചകാനുയായികൾക്ക് എന്തുകൊണ്ടും സന്തോഷത്തിന് വക നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ പൂർത്തീകരണം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തുമ്പോൾ അതിലവർ അഭിമാനപൂരിതമായിട്ടുണ്ട്. അതവർ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. അറഫയിലാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
ഈ പ്രഖ്യാപനം നടത്തിയത്. ഇതേക്കുറിച്ച് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾ വളരെ വ്യക്തമാണ്. ജൂതന്റെ ചോദ്യത്തിന് ഉത്തരമായി മഹാൻ നൽകിയ മറുപടി, അന്ന് വെള്ളിയാഴ്ചയാണെന്നും അറഫയാണെന്നും തങ്ങൾക്ക് അറിയാമെന്നാണ് മഹാൻ നൽകിയ മറുപടി. വെള്ളിയാഴ്ച ദിവസവും അറഫ ദിനവും മുസ്ലിങ്ങൾക്ക് ഏറെ പ്രധാനമാണെന്ന് ആരെയും പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. ആഘോഷമായാണ് ഈ ദിനങ്ങൾ മുസ്ലിങ്ങൾ ആചരിച്ചു വരുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ഇത് പറയുമ്പോൾ സ്വാഭാവികമായും ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്, ഈ നാളുകൾ ആരും ആഘോഷിക്കുന്നതായി കാണുന്നില്ലല്ലോ എന്ന്. ആദ്യമേ പറയട്ടെ, ഇസ്ലാമിലെ ആഘോഷമെന്നാൽ ആടിത്തിമർക്കലല്ല, മറിച്ച് ആരാധനകളിലൂടെ നന്ദി പ്രകടിപ്പിക്കലാണത്. കർമ്മം കൊണ്ടാണ് വിശ്വാസികൾ ആഘോഷത്തെ ആനന്ദപൂർണമാക്കുന്നത്. നോമ്പെടുക്കുക, നിസ്കരിക്കുക, ദാനധർമ്മങ്ങൾ നടത്തുക, കുടുംബങ്ങളെ സന്ദർശിക്കുക, ഭക്ഷണ വിതരണം നടത്തുക തുടങ്ങിയവയാണ് അതിൻ്റെ ആചാരങ്ങൾ. ഇതൊക്കെ ഈ ദിനങ്ങളിൽ മുസ്ലിങ്ങൾ പ്രത്യേകമായി നടത്തി വരുന്നുണ്ട്. നബിദിനാഘോഷവും ഇപ്രകാരം തന്നെയാണ്. നബി ജനിച്ച ദിവസം ആരാധനകൾ കൊണ്ടും അവിടുത്തെ മദഹുകൾ വാഴ്ത്തിയും ആഹ്ലാദിക്കുക. റബിയുൽ അവ്വൽ 12 തിങ്കളാഴ്ചയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത്. ഈ ദിനങ്ങളിൽ മക്ക വിശ്വാസികൾ അവിടുത്തെ ജനന സ്ഥലം സന്ദർശിക്കുന്നത് പതിവുണ്ടായിരുന്നു. അവിടെ അന്ന് പ്രത്യേക പ്രാർത്ഥനയും നടന്നു വന്നിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ തിങ്കളാഴ്ചകളിൽ പ്രത്യേകം നോമ്പെടുക്കുന്ന സ്വഭാവക്കാരനായിരുന്നുവല്ലോ. തന്റെ ജന്മദിനത്തിൽ സന്തോഷിച്ചുകൊണ്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ വ്രതം. സൂറത്ത് യൂനുസിലെ 57-58 ആയത്തുകളിൽ ഇങ്ങനെ കാണാം. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതി, പറയുക, അള്ളാഹുവിന്റെ കാരുണ്യത്താലും അനുഗ്രഹത്താലും നിങ്ങൾ സന്തോഷിക്കുക. ഇവിടെ റഹ്മത്തി എന്നതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണെന്ന് വിശുദ്ധ ഖുർആൻ വ്യാഖ്യാതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞില്ല, ഈ ആയത്തിന്റെ ആഹ്വാനം ഉൾക്കൊണ്ട് വിശുദ്ധരായ സ്വഹാബിമാർ അവിടുത്തെ ജന്മനാളിൽ അവിടുത്തെ ജനന സ്ഥലം സന്ദർശിക്കുന്നത് പതിവുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ സന്തോഷം പ്രകടിപ്പിച്ചിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവാചക ലബത്തിക്കു ശേഷം സ്വന്തം ശരീരത്തിനായി അഖീഖ അറുത്തിരുന്നെന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. ജനനത്തിന്റെ 7-ാം നാൾ അബ്ദുൽ മുത്തലിബ് അഖീഖ അറുത്തിരിക്കെ വീണ്ടും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് ആവർത്തിച്ചത് എന്തിനായിരുന്നു? ആവർത്തിച്ച് ചെയ്യേണ്ട ഒരു കാര്യമല്ലല്ലോ അഖീഖ. അതെ, തന്നെ ലോകത്തിന് അനുഗ്രഹിയായി അയച്ചതിന്റെ സന്തോഷം പ്രകടിപ്പിക്കുകയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. കൂടുതൽ പറയാൻ എന്നെ സമയം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് അവസാനമായി പറയട്ടെ, മതപ്രമാണങ്ങൾ അറിയുന്ന ആർക്കും നിഷേധിക്കാനാവാത്തതാണ് നബിദിനാഘോഷം. കണ്ണും കാതും ലോകത്തിന് മുമ്പിൽ തുറന്നു പിടിക്കുന്ന, ആർക്കും കാണാനും കേൾക്കാനും കഴിയുന്ന ഒന്നാണ്. ലോകത്തിൻ്റെ പല ദിക്കുകളിൽ നടന്നു വരുന്ന നബിദിനാഘോഷങ്ങൾ, പിന്നെ ഇതിൻ്റെ പേരിൽ ചിലർ നടത്തുന്ന വാഗ്ദാനങ്ങൾ, അത് നിരർത്ഥകമാണ്. അവരൊന്നും മതം അറിയാത്തവരാണ് എന്ന് പറയാൻ മാത്രം വിഡ്ഢികളായിക്കൂടാ നാം എന്ന് ഉണർത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഗാനം 4-ാം ക്ലാസ്സിലെ മുഹമ്മദ് സവാദ്. അസ്സലാമു അലൈക്കും. അല്ലാ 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 റൗള ശരീഫിലെ രാജാവോരെ തഹ റസൂല Abdullah
सुंदर वदन पूवाण अंजिन प्रभवोली तेलिवाण स्वर्ग तवे सुंदर स्वर्गीय राणी तन कातिरिपाण नबिये नबिये नूरे ओ ताजे പിരിശേറുന്നൊരു നബിയാണ് പത്തരമാറ്റൊളിച്ചേലാണ് സുന്ദരവദനം പൂവാണ് അഞ്ചിന് പ്രളി തെളിവാണ് സ്വർഗ കിരീടമാണിന്ന റസൂലുള്ളാന്റെ സുവനത്തിൽ താജൽ ഹബീബുള്ളാ സ്വർണ കിരീടമാണിന്ന റസൂലുള്ളാ സുബ്ഹാന്റെ സുവനത്തിൽ താജൽ ഹബീബുള്ളാ വർണ്ണങ്ങൾ നിറയുന്നു വദനം തിളങ്ങുന്നു സുവനം ജാമയുന്നു മധുവും ഉയരുന്നു വർണ്ണങ്ങൾ നിറയുന്നു വദനം തിളങ്ങുന്നു സുവനം ജാമയുന്നു മധുവും ഉയരുന്നു നബിയേ നബിയെ നൂറേ ഓർത്താജേ പിരിശേറുന്നൊരു നബിയാണ് പത്തരമാറ്റൊളിച്ചേലാണ് സുന്ദരവദനം പൂവാണ് അഞ്ചിന് പ്രഭവൊളി തെളിവാണ് സ്വർഗത്തിൻ കിളികൾ വാഴ്ത്തുന്നബിയല്ലേ ആരും പുകയ്ത്തുന്ന
പുന്നരപ്പൂവല്ലേ സ്വർഗത്തിൻ കിളികൾ വാഴ്ത്തുന്ന നബിയല്ലേ ആരും പുകഴ്ത്തുന്ന പുന്നരപ്പൂവല്ലേ സ്വർഗത്തിൻ കല്യാണം ചേലത്തൊരു കല്യാണം ആനന്ദം ആമോദം വിതറുന്നൊരു പുന്നാരം സ്വർഗത്തിൻ കല്യാണം ചേലത്തൊരു കല്യാണം ആനന്ദം ആമോദം വിതറുന്നൊരു പുന്നാരം നബിയേ നബിയേ നൂറേ ഓർത്താജേ അസ്സലാമു അലൈക്കും പ്രസംഗം അഞ്ചാം ക്ലാസ്സിലെ മുഹമ്മദ് റബീഉ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു ഏറെ ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ പ്രിയം നിറഞ്ഞ കൂട്ടുകാരെ ലോകാനുഗ്രഹിയായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസത്തിലാണ് ഞാൻ സംഗമിച്ചിരിക്കുന്നത്. ഇൻഷാ അല്ലാ അവിടുത്തെ കുറിച്ച് അല്പം ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. മനുഷ്യൻ്റെ പ്രഥമമായ സ്നേഹം അവൻ്റെ റബ്ബിനോടായിരിക്കണം. രണ്ടാമത് മുത്തുനബിയോടായിരിക്കണം. അല്ലാഹു പറയുന്നു, ഓ നബിയെ അങ്ങ് പറയുക, നിങ്ങളുടെ ഉമ്മയെക്കാളും ഉപ്പയേക്കാളും മറ്റു സ്നേഹജനങ്ങളെക്കാളും നിങ്ങളുടെ പ്രേമം മുത്തുനബിയോടായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതിരിച്ച് സ്നേഹിച്ചവരാണ് സ്വഹാബികൾ. അവിടുത്തെ ജീവിതം ഒപ്പിയെടുത്തവരാണ് അവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരിയായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുത്തോടൊപ്പം സ്വർഗ്ഗത്തിൽ പോയി പാമ്പിന്റെ മാളത്തിൽ കാൽവിരയിൽ വെച്ചതും പാമ്പ് കൊത്തിയതും പ്രസിദ്ധമാണല്ലോ. ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് വളഞ്ഞ് വധിക്കാൻ ശ്രമിച്ച വേളയിൽ അവിടുത്തെ വിരിപ്പിൽ കിടന്ന് നബിയുടെ സംരക്ഷണത്തിന് വേണ്ടി ജീവിതം പണയപ്പെടുത്തുകയായിരുന്നു അബു അലി റളിയല്ലാഹു അൻഹു. ഉഹദ് യുദ്ധത്തിൽ തിരുദൂതരെ ശത്രുക്കൾ വളഞ്ഞ് ആ ശരീരത്തിലേക്ക് ചീറിപ്പാഞ്ഞു വന്ന അമ്പുകൾ സ്വന്തം നെഞ്ഞിൽ ഏറ്റുവാങ്ങി സ്വശരീരം പരിചയാക്കുകയായിരുന്നു അബു തൽഹ റളിയല്ലാഹു അൻഹു. കഴുമരത്തിൽ കുരുക്കിയ കൊലക്കയർ ചൂണ്ടിക്കൊണ്ട് സെയ്ദ് റളിയല്ലാഹുവിനോട് ശത്രുക്കൾ ചോദിച്ചു, നിന്റെ ഈ ദുർഗതി മുഹമ്മദിന് സംഭവിക്കുന്നത് നിനക്ക് ഇഷ്ടമാണോ? അതേ എന്നൊരു മറുപടി സെയ്ദ് റളിയല്ലാഹുവിന് ഉണ്ടായിരുന്നുവെങ്കിൽ ജീവിതം തിരിച്ചു കിട്ടുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ മറുപടി പ്രകാരമായിരുന്നു, ഇല്ല, ഒരിക്കലും ഇല്ല. ആ തിരുവാദത്തിൽ മുള്ളു തറക്കുന്നത് പോലും എനിക്ക് ഇഷ്ടമില്ല. നിന്നെ ഞങ്ങൾ വെറുതെ വിടാം, പക്ഷേ മുഹമ്മദിനെ വധിക്കുമെന്നും ഖുബൈബ് റളിയല്ലാഹുവിനോട് ശത്രുക്കൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി അപ്രകാരമായിരുന്നു. ഉഹദ് യുദ്ധത്തിൽ പിതാവും ഭർത്താവും മകനും സാധനനും ഷെയ്ദായ വാർത്ത അറിഞ്ഞിട്ടും മനസ്സമാധാനം വരാത്ത അൻസാരി വനിത ചോദിച്ചതേ അള്ളാഹുവിന്റെ റസൂലിന് വല്ലതും സംഭവിച്ചു എന്നായിരുന്നു. ഇല്ലെന്ന് മറുപടി കിട്ടിയിട്ടും മനസ്സമാധാനം വരാത്ത ആ ധീര വനിത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടപ്പോൾ ഒരുവിട്ട വാക്കുകൾ ഇപ്രകാരമായിരുന്നു, ഓ നബി, അങ്ങ് രക്ഷപ്പെട്ടല്ലോ, അങ്ങയുടെ രക്ഷയ്ക്ക് മുന്നിൽ എൻ്റെ നഷ്ടങ്ങളെല്ലാം എത്ര നിസ്സാരമാണ്. ഇങ്ങനെ പ്രവാചനുഗ്രഹത്താൽ അമൂല്യമായതെന്ന് വിസ്മരിക്കുന്നതിൽ അവർക്ക് യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. പ്രവാചക പ്രേമലഹരിയിൽ അവരുടെ രക്തം പോലും ഒലിച്ചു പോയി. അതുകൊണ്ട് നമ്മളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം സ്നേഹിക്കണം. അവിടുത്തെ ശുപാർശ ലഭിച്ച് ആ പുണ്യകരങ്ങളിൽ നിന്ന് ഔദുൽ കൗസർ വാങ്ങി കുടിച്ച് സ്വർഗീയ ലോകത്തെ ആ സാന്നിധ്യം ആസ്വദിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗാനം എട്ടാം ക്ലാസ്സിലെ മുഹമ്മദ് ആദിൽ ഹസൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റൂഹിൽ പിരിയുന്ന നിമിഷം അരികിൽ വരാമോ ഹബീബേ, മൗത്തിൻ ഇളണയുന്ന നേരം മുത്തം തരാമോ നിലാവേ, റൂഹിൽ പിരിയുന്ന നിമിഷം
അരികിൽ വരാമോ ഹബീബേ മൗത്തിൻ ഇലണയുന്ന നേരം മുത്തം തരാമോ നിലാവേ അണയും അന്നെൻ്റെ കൺകൾ ഇടറുന്നെൻ്റെ കൈകൾ ഇടറുന്നെൻ്റെ മൊഴികൾ തേൻ മലരെ അരികിൽ അങ്ങൊന്ന് വന്നാൽ അലിവാൽ മുഞ്ചു തന്നാൽ ആ ദിനമെന്നിൽ കൂട്ടാമോ യാ റസൂലേ യാ ഹബീബേ റൂഹിന്നിൽ പിരിയുന്ന നിമിഷം അരികിൽ വരാമോ ഹബീബേ മൗത്തിൻ ണയുന്ന നേരം മുത്തം തരാമോ നിലാവേ ഇരുളാർന്ന കബറിൽ നാനണയുമ്പോ തിരുവെട്ടം എന്നിൽ തന്നിടാമോ ഇടുങ്ങും കബറിൻ്റെ ചോടനാൻ ചേരുമ്പോൾ തിരുനോട്ടം എന്നിൽ നൽകിടാമോ അങ്ങല്ലാതാരാണ് എന്നിൽ തണലായാരാണ് അങ്ങല്ലാതാരാണ് എന്നിൽ തണലായാരാണ് റൂഹിന്നിൽ പിരിയുന്ന നിമിഷം അരികിൽ വരാമോ ഹബീബേ മൗത്തിന്നിലണയുന്ന നേരം മുത്തം തരാമോ നിലാവേ അണയും അന്നെൻ്റെ കൺകൾ ഇടറുന്നെൻ്റെ കൈകൾ വിടറുന്നെൻ്റെ മൊഴികൾ തേൻമലരെ അരികിൽ അങ്ങൊന്നു വന്നാൽ അലിവാൽ മുഞ്ചു തന്നാൽ ആ ദിനമെന്നിൽ കൂട്ടാമോ യാ റസൂലേ യാ ഹബീബേ റൂഹിന്നിൽ പിരിയുന്ന നിമിഷം അരികിൽ വരാമോ ഹബീബേ മൗത്തിന്നിലണയുന്ന നേരം മുത്തം തരാമോ നിലാവേ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു ഗാനം അഞ്ചാം ക്ലാസ്സിലെ മുഹമ്മദ് അജിനാസ്. അസ്സലാമു അലൈക്കും. മാസം റബീഉൽ സ്വദിനം അമ്പിളിമാനം പൂത്തല്ലോ ഇന്ന് മഹബൂബെ മുത്ത റസൂലിൻ പിറന്നാളാണല്ലോ പുത്തനുടുപ്പുമെടുത്തു കുരുന്നുകളാനന്ദത്താലേ ദഫിൻ താളത്തിനൊത്തു കുസുമപ്പൂക്കൾ വിരിഞ്ഞല്ലോ മാസം റബീഉൽ സ്വദിനം അമ്പിളിമാനം പൂത്തല്ലോ ഇന്ന് മഹബൂബെ മുത്ത റസൂലിൻ പിറന്നാളാണല്ലോ ഹഖ് പറഞ്ഞതിൽ മുത്ത റസൂലിനെ മുത്ത് എറിഞ്ഞൊരു കാലത്ത് സത്യമതത്തിൽ വിത്ത് മുളക്കാൻ ത്യാഗം ചെയ്തൊരു പൂമുത്ത് ഹഖ് പറഞ്ഞതിൽ മുത്ത് റസൂലിനെ ഒത്തു എറിഞ്ഞൊരു കാലത്ത് സത്യമതത്തിൽ വിത്ത് മുളക്കാൻ ത്യാഗം ചെയ്തൊരു പൂമുത്ത് നേർവഴിക്കായി മാതൃക ഇവര് നെഞ്ചിൽ സ്വർഗപ്പൂമലര് റബ്ബ് വാഴ്ത്തിയ സ്നേഹനിലാവ് ഹുബ്ബിലൊഴുകും തെളിനേര് യാ നബി യാ റസൂൽ യാ ഹബീബല്ലാ യാ നബി യാ റസൂൽ യാ ഹബീബല്ലാ യാ നബി അല്ലാ മുത്ത് യാ ഷഫീ അല്ലാ യാ നബി അല്ലാ മുത്ത് യാ ഷഫീ അല്ലാ
മഹിളകൾക്ക് എന്നും മോചനം നൽകി മാതൃക കാട്ടിയ നേതാവ് മാനവർക്കെല്ലാം തുല്യ നീതിയിൽ മാനമതേകിയ മാനിതരെ മഹിളകൾക്ക് എന്നും മോചനം നൽകി മാതൃക കാട്ടിയ നേതാവ് മാനവർക്കെല്ലാം തുല്യ നീതിയിൽ മാനമതേകിയ മാനിതരെ ധ്യാനശീലർ കർമ്മധീരർ ധർമ്മപാലകരായവരെ ललित जीवित पुलोकम स्वीक मानिधरेसूल या हबीबल्ला മാസം റബീ ഇൻസുദിനം അമ്പിളിമാനം പൂത്തല്ലോ ഇന്ന് മഹബൂബ് മുത്തു റസൂലിൻ പിറന്നാളാണല്ലോ എരിപൊരി കൊള്ളും മഹ്ഷറയിൽ തണി ഇല്ലാതാകും നേരത്ത് ഷഫാഅത്തിൻ തിരുവട്ടവുമായി മുന്നിൽ വരുന്നൊരു പൂമുത്ത് എരിപൊരി കൊള്ളും മഹ്ഷറയിൽ തണി ഇല്ലാതാകും നേരത്ത് ഷഫാഅത്തിൻ തിരുവട്ടവുമായി മുന്നിൽ വരുന്നൊരു പൂമുത്ത് മൗത്തിനേരം റബ്ബിനോട് എന്നതും എൻ്റെ ഉമ്മത്ത് ഹർഷിൻ പൊരുളായുള്ള സുറൂറിൻ മധുഹുകൾ പാടാം സുദിനത്തിൽ യാ നബി യാ റസൂൽ യാ ഹബീബല്ലാ യാ നബി യാ റസൂൽ യാ ഹബീബല്ലാ യാ നബി അല്ലാ മുത്ത് യാ ഷഫീ അല്ലാ യാ നബി അല്ലാ മുത്ത് യാ ഷഫീ അല്ലാ മാസം റബീ ഇൻസുദിനം അമ്പിളിമാനം പൂത്തല്ലോ ഇന്ന് മഹബൂബ് മുത്തു റസൂലിൻ പിറന്നാളാണല്ലോ പുത്തനുടുപ്പുമെടുത്തു കുറുന്നുകളാനന്ദത്താലെ ദുഫിൻ താളത്തിനൊത്തു കുസുമപ്പൂക്കൾ വിരിഞ്ഞല്ലോ മാസം റബീ ഇൻസുദിനം അമ്പിളിമാനം പൂത്തല്ലോ ഇന്ന് മഹബൂബ് മുത്തു റസൂലിൻ പിറന്നാളാണല്ലോ അസ്സലാമു അലൈക്കും ഗാനം ആറാം ക്ലാസ്സിലെ മുഹമ്മദ് സിയാദ് അസ്സലാമു അലൈക്കും പിരിശേറുന്ന ഒരു നബിയാണ് പത്തരമാത്തൊരു ചേലാണ് സുന്ദര വചനം പൂവാണ് അഞ്ചിൽ പ്രബോള തെളിവാണ് സ്വർഗത്തിൻ രാജാവ് സുന്ദരനാണ് സ്വർഗീയ റാണികൾ കാത്തിരിപ്പാണ് നബിയെ നൂറേ ഓ താജ് പിരിശേറുന്നൊരു നബിയാണ് പത്തരമാത്തൊളി ചേരാണ് സുന്ദര വചനം പൂവാണ് അഞ്ചിൽ പ്രബോള തെളിവാണ് സ്വർണ കിരീടമണിഞ്ഞ യാ റസൂലുള്ളാ സുബാന്റെ സുവനത്തിൽ ഹബീബുള്ളാ സ്വർണ കിരീടമണിഞ്ഞ യാ നബിയുള്ളാ സുബാന്റെ സുവനത്തിൽ യാ ഹബീബുള്ളാ വർണ്ണങ്ങൾ നിറയുന്നു വദനം തിളങ്ങുന്നു സുവനം മറയുന്നു ഓ താജ് പിരിശേറുന്നൊരു നബിയാണ് പത്തരമാത്തിൽ ചേരാണ് സുന്ദര വചനം പൂവാണ് അഞ്ചൽ പ്രബോള തെളിവാണ് ഗാനം ആറാം ക്ലാസ്സിലെ മുഹമ്മദ് ഷാഫി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു ആകാശത്തിലെ അമ്പിരിയാണോ ആയക്കടലിലെ മുത്തുകളാണോ ആമ്പൽ കൂളത്തിലെ താമരയോ റസൂലുള്ളാ വൈദൂരക്കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ളാ വർണ്ണിക്കാനാവുകയില്ലല്ലോ വർണ്ണനയിൽ പാൽക്കടലാണോ ആകാശത്തിലെ അമ്പിരിയാണോ ആയക്കടലിലെ മുത്തുകളാണോ ആമ്പൽ കൂളത്തിലെ താമരയോ റസൂലുള്ളാ വൈദൂരക്കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ളാ വർണ്ണിക്കാനാവുകയില്ലല്ലോ വർണ്ണനയിൽ പാൽക്കടലാണോ
മരുഭൂമിൽ മരുവിച്ച വിരിച്ച പൂവേ മണിമകത്തുതേ തലാതിശയ ജീവേ മരുഭൂമിൽ മരുവിച്ച വിരിച്ച പൂവേ മണിമകത്തുതേ തലാതിശയ ജീവേ ആശിച്ച രാശ പൂക്കളോ റസൂലുള്ളാ ആരും കൊതിക്കും തന്നലോ ആരും കൊതിക്കും തന്നലോ ആകാശത്തിലെ രമ്പിരിയാണോ ആയക്കടലിലെ മുത്തുകളാണോ ആമ്പൽക്കൂളത്തിലെ താമരയോ റസൂലുള്ളാ വൈദൂര കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ളാ വർണ്ണിക്കാനാവുകയില്ലല്ലോ വർണ്ണനയിൽ പാൽക്കടലാണോ ബദറിന് പിളർത്തിയ ബദറുത്ത നബിയെ ബദറിന് മോദിന് തിളങ്ങിയ മതിയേ ബദറിന് പിളർത്തിയ ബദറുത്ത നബിയെ ബദറിന് മോദിന് തിളങ്ങിയ മതിയേ ആഷിഖിൻ ആശ പൂക്കളോ റസൂലുള്ളാ ആനന്ദമേറും തെന്നലോ ആനന്ദമേറും തെന്നലോ ആകാശത്തിലെ രമ്പിരിയാണോ ആയക്കടലിലെ മുത്തുകളാണോ ആമ്പൽക്കൂളത്തിലെ താമരയോ റസൂലുള്ളാ വൈദൂര കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ളാ വർണ്ണിക്കാനാവുകയില്ലല്ലോ വർണ്ണനയിൽ പാൽക്കടലാണോ ആകാശത്തിലെ രമ്പിരിയാണോ ആയക്കടലിലെ മുത്തുകളാണോ ആമ്പൽക്കൂളത്തിലെ താമരയോ റസൂലുള്ളാ വൈദൂര കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ളാ വർണ്ണനയിൽ പാൽക്കടലാണോ അസ്സലാമു അലൈക്കും മുഹമ്മദ് സിനാൻ ഒമ്പതാം ക്ലാസ് പ്രസംഗം പ്രിയപ്പെട്ട അധ്യക്ഷൻ ഉസ്താദുമാർ സഹപാഠികൾ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നാട്ടുകാർ അസ്സലാമു അലൈക്കും ഈ മഹത്തായ വേദിയിൽ പ്രവാചകന്മാരെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നാഥൻ തൗഫീഖ് ചെയ്യട്ടെ ആമീൻ പ്രിയമുള്ളവരെ മനുഷ്യരെ ഇസ്ലാം മതത്തിലേക്ക് ക്ഷണിക്കുന്നതിനും അവരെ സംസ്കരിക്കുന്നതിനുമാണ് അള്ളാഹു പ്രവാചകന്മാരെ ഭൂലോകത്തേക്ക് അയച്ചത് വിവിധ ദേശത്തും കാലത്തുമായി 100,000-ൽ പ്രവാചകന്മാർ വന്നുപോയി ആദ്യ മനുഷ്യനായ ആദം നബിയെ പ്രവാചകനായി നിയോഗിച്ചുകൊണ്ടാണ് അള്ളാഹു അവൻ്റെ മതത്തെ മനുഷ്യർക്ക് പരിചയപ്പെടുത്തിയത് ജനം തെറ്റിലേക്ക് വഴിമാറിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ അള്ളാഹു പ്രവാചകന്മാരെ അയച്ചുകൊണ്ടിരുന്നു ജീവിത ലക്ഷ്യം മനുഷ്യൻ വിസ്മരിച്ചപ്പോഴൊക്കെ ഇത് ആവർത്തിച്ചു പോന്നു ഓരോ പ്രവാചകന്മാരും അവരുടെ കാലത്തിനും ദേശത്തിനും യോജ്യമായ പ്രബോധനങ്ങളാണ് നടത്തിയത് ആരും അടങ്ങിയിരുന്നില്ല അങ്ങാടികളിലും ആഘോഷവേദികളിലും ആൾക്കൂട്ടങ്ങൾക്കിടയിലും പ്രവാചകന്മാർ തങ്ങളുടെ ദൗത്യം നിർവഹിച്ചു പോന്നു പ്രബോധനവുമായി രംഗത്തിറങ്ങിയ പ്രവാചകന്മാരെ പൂമാലയിട്ടായിരുന്നില്ല ജനം സ്വീകരിച്ചിരുന്നത് മർദ്ദനങ്ങൾ കൊണ്ടാണ് അവരെ വരവേറ്റിരുന്നത് മനുഷ്യനെ സൃഷ്ടിച്ചത് അള്ളാഹുവാണെന്നും ആരാധനക്കർഹൻ അള്ളാഹു മാത്രമേ ഉള്ളൂ എന്നും അവർ ജനങ്ങൾക്കിടയിൽ പറഞ്ഞുകൊണ്ടിരുന്നു നാട്ടുപ്രമാണിമാർക്കും ഗ്രാമമുഖ്യന്മാർക്കും ആൾ ദൈവങ്ങൾക്കും ഇതൊന്നും ദഹിച്ചിരുന്നില്ല അവർ പ്രവാചകന്മാരെ ക്രൂരമായ പീഡനങ്ങൾക്കിരയാക്കി എല്ലാം ഉജ്ജത്തുകൾ കൊണ്ടും നേരിട്ടു പ്രവാചകന്മാർ നമുക്ക് എന്നും മാതൃകയാണ് അവർ നടത്തിയ ദൗത്യം നാം ആണ് ഇപ്പോൾ നിർവഹിക്കേണ്ടത് വിശുദ്ധ ഇസ്ലാം മതത്തെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ നാം ബാധ്യസ്ഥരാണ് അത്തരം കാര്യങ്ങൾക്ക് ഈ നബിദിനാഘോഷ പരിപാടികൾ കാരണമാകട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം ഉപസംഹരിക്കുന്നു വാഹർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു ഗാനം ആറാം ക്ലാസ്സിലെ മുഹമ്മദ് ഷമ്മാസ് അസ്സലാമു അലൈക്കും ഇനി മണ്ണിലുണ്ടോ ഹബീബിനെ പോലൊരു ജന്മം ആനന്ദമാം ജ്ഞാനപ്രഭാവം അതിൻ്റെ ആവരദാനം അയകിൻ്റെ അയകൊരു താരം നമ്മളിലാർക്കു സമാനം ഇനി മണ്ണിലുണ്ടോ ഹബീബിനെ പോലൊരു ജന്മം ആനന്ദമാം ജ്ഞാനപ്രഭാവം അതിൻ്റെ അവരദാനം അയകിൻ്റെ അയകു താരം നമ്മളിലാർക്കു സമാനം ആയിരം സൂര്യൻ ഒന്നിച്ചുദിച്ചാലും ആവില്ല നൂറിൻ അരികത്തു ചേരാനും പ്രതീക്ഷയില്ല മരുഭൂമിയിൽ പ്രപഞ്ചമായി വന്നോരേ പ്രപഞ്ചമുണ്ടെങ്കിൽ നോരൻ
ഒരു പിന്നേടെ സെയ്താണോരേ ഇനി മണ്ണിലുണ്ടോ അബീബിനെ പോലൊരു ജന്മം അനന്തമാം ജ്ഞാനപ്രഭാവം അതിൻ്റെ അവരദാനം അയകിൻ്റെയൊരു താരം നമ്മളിലാക്കുസാനം ബാങ്കുളി ദൂവിൽ നിലക്കാത്ത കാലങ്ങൾ കേട്ടിടുന്നോരെ രസമെന്ന നിമിഷങ്ങൾ അദാശയായി നാം അലയുമ്പോൾ പ്രതീക്ഷയായി നബിയുണ്ട് ഇനി മണ്ണിലുണ്ടോ ഹബീബിനെ പോലൊരു ജന്മം അനന്തമാം ജ്ഞാനപ്രഭാവം അതിൻ്റെ വരദാനം അയകിൻ്റെ ഒരു താരം നമ്മളിലാർക്കു സമാനം ഗാനം ഏഴാം ക്ലാസ്സിലെ മുഹമ്മദ് ഷിബിലി. അസ്സലാമു അലൈക്കും. മക്ക മരുഭൂമിയിലുമല്ല തിരുദൂതർ എന്നും എന്നുടെ കൽബിലാ തിരുദൂതർ എന്നും എന്നുടെ കൽബിലാ മനസ്സെന്ന കൊട്ടാരത്തിൽ ലനുജന്റെ സൽക്കാരത്തിൽ വിരുന്നത്തു നബിയോരെ പുകൾ പാടിടാ വിരുന്നത്തു നബിയോരെ പുകൾ പാടിടാ മക്ക മരുഭൂമിയിലുമല്ല തിരുദൂതർ എന്നും എന്നുടെ കൽബിലാ അലവും തിരുസവിധത്തിൽ സംഗമിച്ചു തിരുസവിധത്തിൽ സംഗമിച്ചു ആപ്പുകളോത പോരിശയും വന്നാലെന്നാലും ഒരു തരിയണവിലുമാവില്ല എത്ര പറഞ്ഞാലും ഒരു തരിയണവിലുമാവില്ല എത്ര പറഞ്ഞാലും മദീന റൗദയിലല്ല മക്ക മരുഭൂമിയിലുമല്ല തിരുദൂതർ എന്നും എന്നുടെ കൽബിലാ തിരുദൂതർ എന്നും എന്നുടെ കൽബിലാ മനസ്സെന്ന കൊട്ടാരത്തിൽ ലനുജന്റെ സൽക്കാരത്തിൻ വിരുന്നത്തു നബിയോരെ പുകൾ പാടിടാ വിരുന്നത്തു നബിയോരെ പുകൾ പാടിടാ. സലാലി ഗാനം അഞ്ചാം ക്ലാസ്സിലെ മുഹമ്മദ് നാസിഹ്. അസ്സലാമു അലൈക്കും. ആദര കനിമയം തഹ റസൂലെ അനുഗ്രഹം ഖൈറം സബീദ് ആലമിൻ അനുഗ്രഹം നൂറ് കമാലേ അലമുലൂദാനിധി എങ്കും ജമാലെ അനുഗ്രഹം നൂറ് കമാലേ അലമുലൂദാനിധി എങ്കും ജമാലെ നബി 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 ഉലകിൽ സലാം സലാം പ്രഭാവ പ്രഭമയം പിടണം പ്രപഞ്ചം ഇതാനം പ്രവാചക പ്രഭുവെ പ്രശോകനം ഇതാനം ആദര കനിമയം തോഹ റസൂല് ആസ്വരത്തനുഗ്രഹം ഐറാം സുബീലെ ആലമിൻ അനുഗ്രഹം നൂറ് കമാലെ അലമുൽഹുദാനിധി എങ്കും ജമാലെ ആനന്ദി പിരിശി എൻ്റെ മദീന ആദര റബ്ബിൻ എന്നെ നസീന ആദര റബ്ബിൻ എൻ്റെ നസീന ആദര റബ്ബിൻ എൻ്റെ മദീന നബി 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 ഉലകിൽ സലാം സലാം പ്രഭാവേ പ്രഭമയം പിടണം പ്രപഞ്ചം ഇതാനം പ്രവാചക പ്രഭുവെ പ്രശോകനം ഇതാനം. സലാം അലൈക്കും. ഗാനം ആറാം ക്ലാസ്സിലെ നാദിൽ. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി തആല ബറകാത്തു. ആദര കനിമരം ത്വാഹ റസൂലെ ആസ്വരം തരും വരം ഐറാം സബീലെ ആലമിൽ അനുഗ്രഹം നൂറ കമാലെ അലമുൽഹുദാനിധി ലെങ്കും ജമാലെ ആലമിൽ അനുഗ്രഹം നൂറ കമാലെ അലമുൽഹുദാനിധി ലെങ്കും ജമാലെ
ആദര കനിമരം ത്വഹ റസൂലെ ആസ്വരം തരും വരം ഐറം സബീല ആലമിൽ അനുഗ്രഹം നൂറെ കമാലെ അലമുൽ ഹുദാ നിധി ലെങ്കും ജമാലെ നബി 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 ഉലകിൽ സലാം സലാം നിലാവേ നബി നബി ഉദവി കലാം കലാം പ്രഭാവേ പ്രഭാമയം കിരണം പ്രപഞ്ച നിദാനം പ്രവാചക പ്രഭുവേ പ്രശോഭനം നിദാനം പ്രഭാമയം കിരണം പ്രപഞ്ച നിദാനം പ്രവാചക പ്രഭുവേ പ്രശോഭനം നിദാനം ആദര കനിമരം ത്വാഹ റസൂലെ ആസ്വരം തരും വരം ഐറം സബീലെ ആലമിൽ അനുഗ്രഹം നൂറെ കമാലെ അലമുൽ ഹുദാ നിധി ലെങ്കും ജമാലെ പാരിതിൽ പിരിശിൽ ലംഗി മദീന പാലകൻ പ്രേനിൽ തന്ന നബീന പാലൊളി വിതറും മുത്തെ ഹബീബ പാവന തീരം എൻ്റെ നസീബ് നബി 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 ഉലകിൽ സലാം സലാം നിലാവേ നബി നബി ഉദവി കലാം കലാം പ്രഭാവേ പ്രഭാമയം കിരണം പ്രപഞ്ച നിദാനം പ്രവാചക പ്രഭുവേ പ്രശോഭനം നിദാനം ആദര കനിമരം ത്വാഹ റസൂലെ ആസ്വരം തരും വരം ഐറം സബീലെ ആലമിൽ അനുഗ്രഹം നൂറെ കമാലെ അലമുൽ ഹുദാ നിധി ലെങ്കും ജമാലെ സാന്ത്വനം വചനം സരണി സുവർഗം ശാശ്വതം സുഹൃദം മദനി അനർഗം ശാന്തിയായി തഴുകും മതിഹിൻ മധുരവും സാന്ത്വനം മൊഴിയാം നൂറിൽ സലാമും നബി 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 ഉദവി കലാം കലാം പ്രഭാവേ നബി നബി ഉലകിൽ സലാം സലാം നിലാവേ പ്രഭാമയം കിരണം പ്രപഞ്ച നിദാനം പ്രവാചക പ്രഭുവേ പ്രശോഭനം നിദാനം ആദര കനിമരം ത്വാഹ റസൂലെ ആസ്വരം തരും വരം ഐറം സബീലെ ആലമിൽ അനുഗ്രഹം നൂറെ കമാലെ അലമുൽ ഹുദാ നിധി ലെങ്കും ജമാലെ സുനാലി മുഹമ്മദ് ഹിഷാം ഒമ്പതാം ക്ലാസ് പ്രസംഗം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, അഞ്ച് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ഒരിക്കൽ കൂടി ആഗതമായിരിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ നമ്മുടെ മദ്രസ സംഘടിപ്പിക്കുന്ന ഈ വേദിയിൽ അല്പം സംസാരിക്കാൻ അള്ളാഹു തോഫീക് നൽകട്ടെ. ആമീൻ. പ്രിയരെ, കോവിഡ് മൂലം ലോക ജനത വലിയ വിഷമത്തിലായ സമയമാണല്ലോ. ഇങ്ങനെയുള്ള മഹാമാരികൾ അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. അതിൽ നാം വിജയിക്കണം. വിജയിക്കണമെങ്കിൽ അള്ളാഹുവിലേക്കും അവൻ്റെ റസൂലിലേക്കും നാം മടങ്ങണം. റസൂലിൻ്റെ ചര്യകൾ പിൻപറ്റുകയും മുത്തുനബിയെ നാം അതിരറ്റ് സ്നേഹിക്കുകയും വേണം. അവിടുത്തെ ഷഫാഅത്ത് നമുക്ക് ലഭിക്കണം. അള്ളാഹു തആല എത്രയും പെട്ടെന്ന് എത്രയും വേഗം നമുക്കും ലോക ജനതക്കും ഈ വിപത്തിൽ നിന്ന് സലാമത്ത് നൽകട്ടെ. ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കൽ ഏതൊരാൾക്കും നിർബന്ധമാണല്ലോ. മാതാപിതാക്കൾ ഭാര്യ സന്താനങ്ങളെക്കാളും മറ്റുള്ളവരെക്കാളും കൂടുതൽ എന്നെ സ്നേഹിക്കുന്നത് വരെ നിങ്ങൾ ആരും പൂർണ്ണ മുഅ്മിനാവില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. സ്വീകാര്യമായ നിരവധി ഹദീസുകളിലൂടെ സ്ഥിരീകരിക്കപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്ത്. മഹ്ശറിൽ നിന്നുള്ള രക്ഷയ്ക്ക് മാത്രമല്ല, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവിടുത്തെ ഷഫാഅത്ത് അനിവാര്യമാണ്. അണുമണിത്തൂക്കം ഈമാനുള്ളവരെ പോലും രക്ഷപ്പെടുത്തുന്നവരെ അവിടുത്തെ ഷഫാഅത്ത് ചെയ്തുകൊണ്ടിരിക്കും. ഇത്രയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം സമുദായത്തെ സ്നേഹിക്കുകയും അവരുടെ രക്ഷയ്ക്കായി പരിശ്രമിക്കുകയും ചെയ്യുന്നു. മറ്റ് പ്രവാചകന്മാരെല്ലാം നിസ്സഹായകരമായി പിന്മാറുമ്പോഴാണ് ഇതെന്ന് ഓർക്കണം. ഇത്രയും നമ്മെ രക്ഷിക്കുകയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന മുത്തനബിയെ നാം ഇത്രമാത്രം സ്നേഹിക്കണം. കേവലം ഒരു ദൗത്യ നിർവഹണം മാത്രമായിരുന്നില്ല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്ത് അവിടുന്ന് നിരവധി വിശ്വാസികളുടെയും വിമോചകരുടെയും മാർഗദർശകമായിരുന്നു. അതിലും അപ്പുറം മറ്റൊരു സഹായം ലഭിക്കാത്ത മഹ്ശറിലെ സഹായിയാണ്. ആ നിലയ്ക്ക് തിരുനബിയെ കാണാനും സ്നേഹിക്കാനും നമുക്ക് കഴിയുന്നുണ്ടോ? നാം ആത്മപരിശോധന നടത്തി നോക്കുക. തിരുനബി സ്നേഹം കേവലം വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല, അത് നമ്മുടെ മനസ്സിനെയും വിചാര വികാരങ്ങളെയും പ്രവർത്തനങ്ങളെയും വേഷവിധാനങ്ങളെയും നിയന്ത്രിക്കുന്ന നയിക്കുന്ന ശക്തി സ്രോതസ്സാകണം.
അപ്പോഴാണ് നാം ചൊല്ലുന്ന സ്വലാത്തുകൾ സാർത്ഥമാകുകയും ചെയ്യുന്ന സുന്നത്തുകൾ മുത്തുനബിയുടെ സ്നേഹത്തിൻ്റെ മുദ്രകളാകുകയും ചെയ്യുക. ഈ രൂപത്തിൽ നമുക്ക് മുത്തുനബിയെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ ഔട്ട് ഷഫാത്തി നമുക്ക് പ്രതീക്ഷിക്കാം. ഞാൻ തോഫിക്ക് ചെയ്യട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഹൃദേവന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഗാനം ഏഴാം ക്ലാസ്സിലെ മുഹമ്മദ് ജുനൈദ്. അസ്സലാമു അലൈക്കും. പിരിശേലുന്നൊരു നബിയാണ്, പത്തര മാറ്റൊളിച്ചേലാണ്, സുന്ദര വചനം പൂവാണ്, അന്തിൻ പ്രബോളി തെളിവാണ്, സ്വർഗത്തില രാജാവ് സുന്ദരനാണ്, സ്വർഗീയ റാണികൾ കാത്തിരിപ്പാണ്. നബിയേ നൂറേ ഓ താജേ. പിരിശേരുന്നൊരു നബിയാണ്, പത്തര മാറ്റൊളിച്ചേലാണ്, സുന്ദര വചനം പൂവാണ്, അന്തിൻ പ്രബോളി തെളിവാണ്, സ്വർണ കിരീടമായി ഇന്നാ റസൂലുള്ളാ, സുബ്ഹാന്റെ സുവനത്തിൽ താജൽ ഹബീബുള്ളാ, സ്വർണ കിരീടമായി ഇന്നാ റസൂലുള്ളാ, സുബ്ഹാന്റെ സുവനത്തിൽ താജൽ ഹബീബുള്ളാ. വർണ്ണങ്ങൾ നിറയുന്നു, വദനം തിളങ്ങുന്നു, സുവനം ചാമയുന്നു, മധുഹും ഉയരുന്നു. നബിയേ നൂറേ ഓ താജേ. പിരിശേലുന്നൊരു നബിയാണ്, പത്തര മാറ്റൊളിച്ചേലാണ്, സുന്ദര വചനം പൂവാണ്, അന്തിൻ പ്രബോളി തെളിവാണ്. ഗാനം എട്ടാം ക്ലാസ്സിലെ മുഹമ്മദ് റുഫൈദ്. അസ്സലാമു അലൈക്കും. അസറമുല്ല മലരി നബി നബി ഹബീബിയാ, അസനത്തിൻ അസലി നബി നബി ഹബീബിയാ, അസറമുല്ല മലരി നബി നബി ഹബീബിയാ, അസനത്തിൻ അസലി നബി നബി ഹബീബിയാ, അസ്വദ് മഹില്ല ബിയൽമദമൈ ഉദിച്ചുള്ള മധുരമിതാ, അഷ്ഹദ് കലിമ അലങ്കൃത പോലിമ വിധിച്ചുള്ള മഹിമൈദാ, അസറമുല്ല മലരി നബി നബി ഹബീബിയാ, അസനത്തിൻ അസലി നബി നബി ഹബീബിയാ, അഹദവൻ്റെ അമ്പിയരാ അകമലരോ അമ്പിളിയാ, അഹദവൻ്റെ അമ്പിയരാ അകമലരോ അമ്പിളിയാ, അമ്പിളിപ്പുവേ നബിയാ അമ്പരചിന്തും നിധിയാ, അമ്പിളിപ്പുവേ നബിയാ അമ്പരചിന്തും നിധിയാ, ചുങ്കാര അലങ്കാര പൊന്നാര മുത്ത് അസറമുല്ല മലര് നബി നബി ഹബീബിയാ, അസനത്തിൻ അസലി നബി നബി ഹബീബിയാ, റഹ്മത്തിൻ്റെ സബബ് നബി ശുജാത്തിൻ്റെ തികവ് നബി, റഹ്മത്തിൻ്റെ സബബ് നബി ശുജാത്തിൻ്റെ തികവ് നബി, തികവർ നബി മികവാ തികവുറ്റൊരുതി മതിയാ, തികവർ നബി മികവാ തികവുറ്റൊരുതി മതിയാ, ചുങ്കാര അലങ്കാര പൊന്നാര മുത്ത് അസറമുല്ല മലരി നബി നബി ഹബീബിയാ, അസറത്തിൻ അസലി നബി നബി ഹബീബിയാ, അസറമുല്ല മലരി നബി നബി ഹബീബിയാ, അസനത്തിൻ അസലി നബി നബി ഹബീബിയാ. അസ്സലാമു അലൈക്കും.
ഗാനം ഒമ്പതാം ക്ലാസ്സിലെ മുഹമ്മദ് നാസിം. അസ്സലാമു അലൈക്കും. രണ്ട് ലോക ജയ വൈ ഹബീബുനാ മിണ്ട് നാനും സലാത്തു സലാം നൂറുനാ. രണ്ട് ലോക ജയ വൈ ഹബീബുനാ മിണ്ട് നാനും സലാത്തു സലാം നൂറുനാ. മന്നവൻ മണ്ണിലേകിയ സമ്മാനമേ മന്ദാസം തുളുങ്കും മതിമുഖമേ. മന്നവൻ മണ്ണിലേകിയ സമ്മാനമേ മന്ദാസം തുളുങ്കും മതിമുഖമേ. മുത്തുമാണിക്ക കല്ലിനൊത്ത വാക്കുകൾ മുല്ലമന്ദാര ഗന്ധമുള്ള വീഥികൾ. മുത്തുമാണിക്ക കല്ലിനൊത്ത വാക്കുകൾ മുല്ലമന്ദാര ഗന്ധമുള്ള വീഥികൾ. രണ്ടു ലോക ജയ വൈ ഹബീബുനാ മിണ്ട് നാനും സലാത്തു സലാം നൂറുനാ. രണ്ടു ലോക ജയ വൈ ഹബീബുനാ മിണ്ട് നാനും സലാത്തു സലാം നൂറുനാ. സ്വർഗ സന്തോഷ സന്ദേശ ദൂതർ നബി. സ്വർഗ സന്തോഷ സന്ദേശ ദൂതർ നബി. സ്വപ്ന സായോജ്യം പോലെ ഊദിച്ചു നബി. സ്വർഗ സന്ദേശ സന്ദേശ ദൂതർ നബി. സ്വപ്ന സായോജ്യം പോലെ ഊദിച്ചു നബി. സ്വർഗ സന്തോഷ സന്ദേശ ദൂതർ നബി. സ്വപ്ന സായോജ്യം പോലെ ഊദിച്ചു നബി. സത്യസാരം സഭിമാന സാഗരം നിത്യാരം സമാധാന പൂമരം. സത്യസാരം സമാധാന സാഗരം നിത്യാരം സഭിമാന പൂമരം. രണ്ട് ലോക ജയ വൈ ഹബീബുനാ മിണ്ട് നാനും സ്വലാത്തു സലാം നൂറുനാ. രണ്ട് ലോക ജയ വൈ ഹബീബുനാ മിണ്ട് നാനും സ്വലാത്തു സലാം നൂറുനാ. സ്നേഹനൂലെ ജമാലെ റസൂലെ നിധി. സ്നേഹനൂലെ ജമാലെ റസൂലെ നിധി. അക്ക് ദീപം കടന്നു മേലവാനിലും ചൗക്ക് ദേഹം അടുത്തതെന്ന് അർച്ചിലും. ചൗക്ക് ദീപം അടന്നു മേലവാനിലും അക്ക് ദീപം അടുത്തതെന്ന് അർച്ചിലും. രണ്ട് ലോക ജയ വൈ ഹബീബുനാ മിണ്ട് നാനും സലാത്തു സലാം നൂറുനാ. രണ്ട് ലോക ജയ വൈ ഹബീബുനാ മിണ്ട് നാനും സലാത്തു സലാം നൂറുനാ. അസ്സലാമു അലൈക്കും. ഗാനം എട്ടാം ക്ലാസ്സിലെ മുഹമ്മദ് റിസ്വാൻ. അസ്സലാമു അലൈക്കും. ഉമ്മത്തിൻ സാന്ത്വനം ജന്നത്തിൻ പൂവനം ത്വഹ റസൂലുള്ളാ. ഉന്നതി മർത്തബ സന്നിധി അർശിലായി താരക പൂമുല്ല. ഉമ്മത്തിൻ സാന്ത്വനം ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ള. ഉന്നതി മർത്തബ സന്നിധി അർശിലായി താരക പൂമുല്ല. ആദ്യം പടച്ച പടച്ച പടപ്പിന് സൈതരായുള്ള ആലത്തിനകരഹ്മത്ത് തന്നവനന്റെ നബിയുള്ള. ആദ്യം പടച്ച പടച്ച പടപ്പിന് സൈതരായുള്ള ആലത്തിനകരഹ്മത്ത് തന്നവനന്റെ നബിയുള്ള. ഉമ്മത്തിൻ സാന്ത്വനം ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ള. ഉന്നതി മർത്തബ സന്നിധി അർശിലായി താരക പൂമുല്ല. ആദ്യം പടച്ച പടച്ച പടപ്പിന് സൈതരായുള്ള ആലത്തിനകരഹ്മത്ത് തന്നവനന്റെ നബിയുള്ള. ആദ്യം പടച്ച പടച്ച പടപ്പിന് സൈതരായുള്ള ആലത്തിനകരഹ്മത്ത് തന്നവനന്റെ നബിയുള്ള. ഉമ്മത്തിൻ സാന്ത്വനം ജന്നത്തിൻ പൂവനം ത്വാഹ റസൂലുള്ള. ഉന്നതി മർത്തബ സന്നിധി അർശില റസൂലുള്ള. അന്ന് ബദറിലടറി ജയിച്ചുള്ള അൽഅമീനായവനന്റെ നബിയുള്ള. അന്ന് ബദറിലടറി ജയിച്ചുള്ള അൽ
അമീനായ വരന്റെ നബിയുള്ള അരമ്പൂനിലാം അറ്റൽ നബിയുന സെയ്തുന സെയ്ത അംബർ ഷഫീഉന അംബർ നബിയുന സെയ്തുന സൈന ഉമ്മത്തിൻ സാന്ത്വനം ജന്നത്തിൻ ഭവനം ത്വാഹ റസൂലുള്ളാഹ് ഉന്നതി മർത്തബ സന്നിധി അർശിലായി താരകപ്പൂമുള്ളാഹ് ഉമ്മത്തിൻ സാന്ത്വനം ജന്നത്തിൻ ഭവനം ത്വാഹ റസൂലുള്ളാഹ് ഉന്നതി മർത്തബ സന്നിധി അർശിലായി താരകപ്പൂമുള്ളാഹ് ഗാനം എട്ടാം ക്ലാസ്സിലെ മുഹമ്മദ് ഷാനി അസ്സലാമു അലൈക്കും ആഹിറാരെ ഹാത്തിമാരെ ആദരമിൽ പൂത്ത മലരെ കുറൈശി സാരിതി ഉലകിലെ സ്നേഹവാരിതി കുറൈശി സാരിതി ഉലകിലെ സ്നേഹവാരിതി പ്രണയകൃതികൾ അതിലെ വരികൾ അകമിലളിയും നൂറിൻ സ്മൃതികൾ ഹബീബിൻ സല്ലല്ലാ തബീബിയ റസൂലല്ലാ ഹബീബിൻ സല്ലല്ലാ തബീബിയ റസൂല നൂറെ ഹുദാ നൂറെ ഹുദാ നൂറു നമീനെ ഹുദാ വേർപാട് നുണഞ്ഞൊരു എത്തേം വേദപ്പുകൾ ഓതിയ ഹാത്തേം അഹദോനവരിൽ വളരും മീം ആ പുകളുകൾ ഒഴുകുന്നതും സത്യശീലേ സൽസബീലേ യറസൂലേ അനുസൂലേ ഇഷ്കിന്റെ ആജബിൽ ഇക്റൗലയുന്നതാ മകൾ ആഹിറാരെ ഹാത്തിമാരെ ആദരമിൽ പൂത്തമലരെ കുറൈശി സാരതി ഉലകിലെ സ്നേഹവാരിതി കുറൈശി സാരതി ഉലകിലെ സ്നേഹവാരിതി ബദറിൽ ബലമായ മുനീറല്ലേ ബലതില്ലാതെ ഗണ നൂറല്ലേ ആലോകരിലെ മുഹ്താറല്ലേ മൂത്താറല്ലേ ആഹിറാരെ ഹാത്തിമാരെ ആദരമിൽ പൂത്തമലരെ കുറൈശി സാരതി ഉലകിലെ സ്നേഹവാരിതി കുറൈശി സാരതി ഉലകിലെ സ്നേഹവാരിതി അസ്സലാമു അലൈക്കും ഗാനം എട്ടാം ക്ലാസ്സിലെ മുഹമ്മദ് സിനാൻ അസ്സലാമു അലൈക്കും പിരിശേറുന്നൊരു നബിയാണ് പത്തര മാറ്റോളി ചേലാണ് സുന്ദര വദനം പൂവാണ് അഞ്ചിൽ പ്രഭ പോലെ തെളിവാണ് സ്വർഗത്തിൻ രാജാവ് സുന്ദരനാണ് സ്വർഗീയ റാണികൾ കാത്തിരിപ്പാണ് നബിയേ നൂറേ പിരിശേറുന്നൊരു നബിയാണ് പത്തര മാറ്റോളി ചേലാണ് സുന്ദര വദനം പൂവാണ് അഞ്ചിൽ പ്രഭ പോലെ തെളിവാണ് സ്വർണ്ണ കിരീടമാണിഞ്ഞ റസൂലുള്ളാം സുബ്ഹാന്റെ സുവനത്തിൽ താജൽ ഹബീബുള്ളാ സ്വർണ്ണ കിരീടമാണിഞ്ഞ റസൂലുള്ളാ സുബ്ഹാന്റെ സുവനത്തിൽ താജൽ ഹബീബുള്ളാ വർണ്ണങ്ങൾ നിറയുന്നു വദനം തിളങ്ങുന്നു സുവനം ചമയുന്നു മധുവും ഉയരുന്നു നബിയേ നബിയേ നൂറേ ഓ താജേ സ്വർണത്തിൻ കിളികൾ വായ്ത്തും നബിയല്ലേ ആരും പുകയ്ത്തുന്ന പുഞ്ഞാരപ്പൂവല്ലേ സ്വർഗ സ്വർണത്തിൻ കിളികൾ വായ്ത്തും നബിയല്ലേ ആരും പുകയ്ത്തുന്ന പുഞ്ഞാരപ്പൂവല്ലേ സ്വർഗത്തിൽ കല്യാണം
ചേലൊത്തൊരു കല്യാണം ആനന്ദം ആമോദം വിടരുന്നൊരു പുഞ്ഞാനം സ്വർഗത്തിൽ കല്യാണം ചേലൊത്തൊരു കല്യാണം ആനന്ദം ആമോദം വിടരുന്നൊരു പുഞ്ഞാനം നബിയേ നബിയേ നൂറേ ഓ താജേ സുബ്ഹാൻ നബിയുടെ പുഞ്ഞാര റാണികൾ മറിയം ബിയാസിയ ബി ഒളിലെങ്കും ഹുറികൾ സുബ്ഹാൻ നബിയുടെ പുഞ്ഞാര റാണികൾ മറിയം ബിയാസിയ ബി ഒളിലെങ്കും ഹുറികൾ സുവനപ്പൂ വിരിയുന്നു പൂഗന്ധം ഉയരുന്നു ആഹ്ലാദം വിതറുന്നു പൂമുത്തിൻ കല്യാണം സുവനപ്പൂ വിരിയുന്നു പൂഗന്ധം ഉയരുന്നു ആഹ്ലാദം വിതറുന്നു പൂമുത്തിൻ കല്യാണം നബിയേ നബിയേ നൂറേ ഓ താജേ ൊളിച്ചേലാണ് സുന്ദരവതനം പൂവാണ് അഞ്ചിൽ പ്രഭവൊളി തെളിവാണ് സ്വർഗത്തിൻ രാജാവ് സുന്ദരനാണ് സ്വർഗീയ റാണികൾ കാത്തിരിപ്പാണ് നബിയേ നബിയേ നൂറേ ഓ താജേ പിരിശേന്നൊരു നബിയാണ് പത്തരമാറ്റൊളിച്ചേലാണ് സുന്ദരവദനം പൂവാണ് അഞ്ചിൽ പ്രഭവൊളി തെളിവാണ് അസ്സലാമു അലൈക്കും മുഹമ്മദ് ഫാരിസ് ആൻഡ് മുഹമ്മദ് റിഷാദ് ഗാനം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു നൂറെ പൂമതി അങ്ങുറങ്ങും സന്നിധി പതിമദീന പൊൻതട്ടിൽ ചെന്നണയാൻ കൊതി നൂറെ പൂമതി അങ്ങുറങ്ങും സന്നിധി പതിമദീന പൊൻതട്ടിൽ ചെന്നണയാൻ കൊതി അധിപതി പെരിയോനെ നീ വിധിയളിരിടുക്കോനെ സദ ഇത ഇരവാനെ തോഫീക്ക് താറഹീമേ അധിപതി പെരിയോനെ നീ വിധിയളിരിടുക്കോനെ സദ ഇത ഇരവാനെ തോഫീക്ക് താറഹീമേ നൂറെ പൂമതി അങ്ങുറങ്ങും സന്നിധി പതിമദീന പൊൻതട്ടിൽ ചെന്നണയാൻ കൊതി നൂറെ പൂമതി അങ്ങുറങ്ങും സന്നിധി പതിമദീന പൊൻതട്ടിൽ ചെന്നണയാൻ കൊതി സുരപതി സരണി സുഹൃതം വിതച്ചൊരു ധരണി സുബ്ഹാന്റെ സമ്മാനം തിരുഗുരു മദനി സുരപതി സരണി സുഹൃതം വിതച്ചൊരു ധരണി സുബ്ഹാന്റെ സമ്മാനം തിരുഗുരു മദനി അഖില ലോക സയ്യിദി അഗമിലോ മഹൽനിധി ആറ്റലെ മുഹമ്മദി അർശിലും മഹോന്നിധി അഖില ലോക സയ്യിദി അഗമിലോ മഹൽനിധി ആറ്റലെ മുഹമ്മദി അർശിലും മഹോന്നിധി നൂറെ പൂമതി അങ്ങുറങ്ങും സന്നിധി പതിമദീന പൊൻതട്ടിൽ ചെന്നണയാൻ കൊതി നൂറെ പൂമതി അങ്ങുറങ്ങും സന്നിധി പതിമദീന പൊൻതട്ടിൽ ചെന്നണയാൻ കൊതി അലകൃത വദനം അലുമുൽ ഹുദനതി സുവനം അരുമപ്പോൾ തിരുകത്തും പൂങ്കാവനം അലകൃത വദനം അലുമുൽ ഹുദനതി സുവനം അരുമപ്പോൾ തിരുകത്തും പൂങ്കാവനം
നൂറെ പൂമതി അങ്ങുറങ്ങും സന്നിധി പതിമദീന പൊൻതട്ടിൽ ചെന്നണയാൻ കൊതി നൂറെ പൂമതി അങ്ങുറങ്ങും സന്നിധി പതിമദീന പൊൻതട്ടിൽ ചെന്നണയാൻ കൊതി അധിപതി പെരിയോനെ നീ വിധിയളിരിടുങ്കോനെ സദ ഇത ഇരവാനെ തൗഫീക്ക് താറഹീമേ അധിപതി പെരിയോനെ നീ വിധിയളിരിടുങ്കോനെ സദ ഇത ഇരവാനെ തൗഫീക്ക് താറഹീമേ നൂറെ പൂമതി അങ്ങുറങ്ങും സന്നിധി പതിമദീന പൊൻതട്ടിൽ ചെന്നണയാൻ കൊതി നൂറെ പൂമതി അങ്ങുറങ്ങും സന്നിധി പതിമദീന പൊൻതട്ടിൽ ചെന്നണയാൻ കൊതി അസ്സലാമു അലൈക്കും മുഹമ്മദ് അനസ് പ്ലസ് വൺ പ്രസംഗം പ്രിയപ്പെട്ട അധ്യക്ഷൻ ഉസ്താദുമാരി സഹപാഠികൾ എൻ്റെ ശബ്ദം ശ്രമിക്കുന്ന നാട്ടുകാർ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു ഈ മഹത്തായ വേദിയിൽ പ്രവചനത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നാഥൻ തൗഫീഖ് ചെയ്യട്ടെ ആമീൻ പ്രിയമുള്ളവരെ മനുഷ്യരെ ഇസ്ലാം മതത്തിലേക്ക് ക്ഷണിക്കുന്നതിനും അവരെ സംസ്കരിക്കുന്നതിനുമാണ് അള്ളാഹു പ്രവാചകന്മാരെ ഭൂലോകത്തേക്ക് അയച്ചത് വിവിധ കാലത്തിനും ദേശത്തിനും ഇടയിൽ 100,000-ൽ പ്രവാചകന്മാർ വന്നു പോയിട്ടുണ്ട് ആദ്യ മനുഷ്യനായ ആദൻ നബി അലൈഹി ഇസ്ലാമിനെ പ്രവാചകനായി നിയോഗിച്ചുകൊണ്ടാണ് അള്ളാഹു അവൻ്റെ മതത്തെ മനുഷ്യർക്ക് പരിചയപ്പെടുത്തിയത് ജനം തെറ്റിലേക്ക് വൈമാറിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ അള്ളാഹു പ്രവാചകനെ അയച്ചു കൊണ്ടിരുന്നു ജീവിത ലക്ഷ്യം മനുഷ്യർ വിസ്മരിച്ചപ്പോഴൊക്കെ ഇത് ആവർത്തിച്ചു പോന്നു ഓരോ പ്രവാചകന്മാരും അവരുടെ ദേശത്തിനും യോജ്യമായ പ്രബോധനങ്ങളാണ് നടത്തിയത് ആരും അടങ്ങിയിരുന്നില്ല അങ്ങാടികളിലും ആഘോഷവേദികളിലും ആൾക്കൂട്ടങ്ങളും ഇടയിലും പ്രവാചകന്മാർ തങ്ങളുടെ ബോധ്യം നിർവഹിച്ചു പോന്നു അബോധവൻ പ്രബോധനവുമായി രംഗത്തിറങ്ങിയ പ്രവാചകന്മാരെ പൂമാലയിട്ടല്ല ജനം സ്വീകരിച്ചത് മർദ്ദനങ്ങൾ കൊണ്ടാണ് ജനം സ്വീകരിച്ചത് മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹു ആണെന്നും ആരാധനക്കാരായ അള്ളാഹു മാത്രമേ ഉള്ളെന്നും അവർ ജനങ്ങൾക്കിടയിൽ പറഞ്ഞുകൊണ്ടിരുന്നു നാട്ടുപ്രമാണികൾക്കും ഗ്രാമപ്രമുഖന്മാർക്കും ആൾദൈവങ്ങൾക്കും ഇതൊന്നും ദഹിച്ചിരുന്നില്ല അവർ പ്രവാചകന്മാരെ ക്രൂരമായ പീഡനത്തിനിരയാക്കി എല്ലാം മോചിതത് കൊണ്ടും അവർ നേരിട്ടു പ്രവാചകന്മാരിൽ നമുക്കൊന്നും മാതൃകയാണ് അവർ നടത്തിയ ബൗദ്ധ്യം നാം ഇപ്പോഴും ചെയ്യേണ്ടത് വിശുദ്ധ ഇസ്ലാമിനെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക നാം ബാധ്യസ്ഥരാണ് അത്തരം കാര്യങ്ങൾക്ക് ഈ നബി ദിനാഘോഷ പരിപാടികൾ കാരണമാകട്ടെ എന്നെ അഭ്യർത്ഥിച്ച് എൻ്റെ പ്രസംഗം അവസാനിക്കുന്നു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി ഗാനം 8-ാം ക്ലാസ്സിലെ മുഹമ്മദ് ഷുഅയ്ബ് അസ്സലാമു അലൈക്കും പിരിശേറുന്നൊരു നബിയാണ് പത്തറമാത്തൊരു ചേലാണ് സുന്ദര വചനം പൂവാണ് അഞ്ചിൽ പ്രഭു പോയി തെളിവാണ് സ്വർഗത്തിലെ രാജാവ് സുന്ദരനാണ് സ്വർഗീയ രാജാവ് കാത്തിരിപ്പാണ് നബിയേ നൂറേ ഓ താജേ പിരിശേറുന്നൊരു നബിയാണ് പത്തറ മാത്തൊരു ചേരാണ് സുന്ദര വചനം പൂവാണ് അഞ്ചിൽ പ്രഭു തെളിവാണ് സ്വർഗീയ രാജാവ് സുന്ദരനാണ് സ്വർഗീയ രാജാവ് കാത്തിരിപ്പാണ് സ്വർഗീയ രാജാവ് കാത്തിരിപ്പാണ് സ്വർഗ സ്വർണ കിരീടമണിഞ്ഞ റസൂലുള്ളാഹ് സുബ്ഹാന്റെ സുവനത്തിൽ താജ് ഹബീബുള്ളാഹ് നബിയേ നൂറേ ഓ താജേ വർണ്ണങ്ങൾ നിറയട്ടെ മധുകൾ ഉയരട്ടെ വിഷങ്ങൾ ഉയരട്ടെ വധ ഉയർത്തേറട്ടെ മതയിൻ വിഷൽ മൂളട്ടെ വിശേറുന്നൊരു നബിയാണ് പത്തറ മാത്തൊരു ചേലാണ് സുന്ദര വചനം പൂവാണ് അഞ്ചിൽ പ്രഭു പോയി തെളിവാണ് പ്രസംഗം 8-ാം ക്ലാസ്സിലെ മുഹമ്മദ് സിദാൻ
പ്രിയമുള്ള അധ്യക്ഷരെ ഉസ്താദുമാരെ അസ്സലാമു അലൈക്കും. ഈ മഹത്തായ വേദിയിൽ ഇസ്ലാമിക സൗഹൃദത്തെ കുറിച്ച് ഞാൻ അല്പം പറയാം. വിശ്വാസികളെ, പരസ്പരം സൗഹൃദത്തിൽ കഴിയണമെന്ന് ഇസ്ലാമിന് നിർബന്ധമുണ്ട്. ആരുമായി സൗഹൃദം സ്ഥാപിക്കുകയാണെങ്കിൽ അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം. അല്ലാതിരുന്നാൽ അതിന് സ്ഥാനമുണ്ടാവില്ല. അന്ത്യനാളിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ സൗഹൃദത്തിലായവർക്ക് പ്രത്യേകിച്ച് തണൽ ലഭിക്കും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൗഹൃദത്തിന് വേണ്ടി ഏറെ പ്രോത്സാഹിച്ചതായി ചരിത്രത്തിൽ കാണാം. പുണ്യപുരുഷന്മാരെ സന്ദർശിക്കാനും അവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും നബി തങ്ങൾ സ്വഹാബികളോട് ഉപദേശിക്കാറുണ്ടായിരുന്നു. കൂട്ടത്തിൽ പറയട്ടെ, ഇത്തരം മതസ്ഥരോട് നമുക്ക് സ്വാഗതം വേണം, പക്ഷേ അത് നമ്മുടെ വിശ്വാസം പണയപ്പെടുത്തിയവരത്. രോഗികളെ സന്ദർശിക്കലും അയൽവാസികളുമായി ബന്ധുബന്ധുക്കളാണ് സ്വാഗതത്തിന് ഏറെ പ്രധാനം. പ്രിയമുള്ളവരെ, നമ്മുടെ പരമ്പരയിൽ ഏറ്റവും സ്വാഗതത്തിന് ഏറ്റവും പ്രധാന ബന്ധമുണ്ടായിരുന്നു. നബി തങ്ങൾ ഒരു കുട്ടി രോഗിയായി കിടന്നപ്പോൾ അവനെ കാണാനും അവനെ തലോടുമായി ചരിത്രത്തിൽ കാണാം. ഇത്തരം മതസ്ഥരോട് നമുക്ക് സൗഹൃദം വേണം, പക്ഷേ നമ്മുടെ വിശ്വാസം പണയപ്പെടുത്തിയാവരുത്. ഇത്തരം വേദി അതിനുള്ള പ്രചോദനങ്ങളാവട്ടെ എന്ന് ആശംസിച്ച് ഞാൻ എൻ്റെ പ്രസംഗത്തിന് ഒരുമിക്കുന്നു. അധ്യയനികളുടെ സംവിധാനങ്ങളുള്ള ഈ കാലത്ത് കേവലം ഒരു ഫോൺ കോളിൽ അരുക്കി നിർത്തരുത്. ഇത്തരം വേദി അതിനുള്ള പ്രചോദനങ്ങളാവട്ടെ എന്ന് ആശംസിച്ച് ഞാൻ എൻ്റെ പ്രസംഗത്തിൽ നിന്ന് വിരമിക്കുന്നു. വാഹിറു ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഹമ്മദ് സിനാൻ, 10th ക്ലാസ്, പ്രസംഗം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാന്യരായ അധ്യക്ഷരെ, ഉദ്ഘാടകരെ, ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, കൂട്ടുകാരെ, ഓൺലൈനിലൂടെ ഈ പരിപാടി വീക്ഷിക്കുന്ന സഹോദരി സഹോദരന്മാരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1495 ജന്മദിനത്തിന്റെ ഭാഗമായി ഞാൻ ഒരു പ്രസംഗം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മനുഷ്യന്റെ ഐഹിക ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദർശനങ്ങളുടെ സൗന്ദര്യം നമുക്ക് വായിക്കാനാകും. തിരുനബിയുടെ ജീവിത ദർശനം തന്നെയാണ് ഖുർആനും തിരുഹദീസുകളും ഇസ്ലാമിക ജീവിത പാഠങ്ങളും വരച്ചു കാണിക്കുന്നത്. 6th നൂറ്റാണ്ടിലെ ഗോത്രചേരി തിരുവുകൾക്കിടയിൽ നിലനിന്നിരുന്ന യുദ്ധകലുഷിതമായ അന്തരീക്ഷത്തെ സന്തുലിതമായ പരിഹാരത്തിലൂടെ സമാധാനപരമായ മാറ്റങ്ങളിലേക്ക് പരിവർത്തിപ്പിച്ചത് പ്രവാചകർ അറേബ്യയിൽ അവതരിപ്പിച്ച ദർശനങ്ങളുടെ സൗന്ദര്യമായിരുന്നു. അന്ന് നിലനിന്നിരുന്ന മതകീയവും വംശീയവുമായ ആഢ്യത്വങ്ങൾക്ക് മുമ്പിൽ പ്രവാചകർ നൽകിയ പാഠങ്ങൾ ഏറെ മഹത്തരമാണ്. ദൈവസന്നിധിയിലെ ഉത്തമർ സൂക്ഷ്മാലുക്കളായ വിശ്വാസികളാണ് എന്നാണ് പ്രവാചകർ ഉദ്ബോധനം ചെയ്തത്. പരസ്പര വിദ്വേഷത്തിന്റെയും അപകീർത്തനത്തിന്റെയും നവകാല സിദ്ധാന്തങ്ങൾക്കു മുന്നിൽ അലിവിന്റെയും സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും പാഠങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. കുഞ്ഞളം പ്രായം തൊട്ടേ മക്കയിൽ അൽ അമീനായി വളർന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഗോത്രപ്രമാണികൾക്കിടയിലെയും പ്രദേശവാസികൾക്കിടയിലെയും മധ്യസ്ഥനായിരുന്നു. കഅബ പുനർനിർമ്മാണത്തിനിടയിൽ കല്ലിന്റെ പുനഃസ്ഥാപനത്തെ ചൊല്ലിയുണ്ടായ തർക്ക പരിഹാരത്തിനായി പ്രവാചകരെ തിരഞ്ഞെടുക്കുകയും അവിടുത്തെ മൂല്യവത്തായ തീരുമാനം വംശീയ മേധാവിത്വങ്ങൾ മറന്ന് എല്ലാവർക്കും സ്വീകാര്യമായതും ഏവർക്കും സുപരിചിതമായ ചരിത്ര സംഭവം തന്നെയാണ്. ദുഷാട്ട്യങ്ങൾക്ക് മുമ്പിൽ നാം ഇന്ന് പരസ്പരം കൊമ്പുകോർക്കുകയും നമുക്കിടയിലുള്ള സമാധാന അന്തരീക്ഷങ്ങൾക്ക് ശോഷണം സംഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അക്രമികളായ തന്റെ ശത്രുക്കൾക്ക് മുമ്പിൽ പോലും സൗഹാർദ്ദത്തിന്റെ പാഠങ്ങളായിരുന്നു അവിടുന്ന് കാണിച്ചു കൊടുത്തത്. മദീനയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിരന്തരം ആക്രമിക്കുകയും വൈതടസ്സം ചെയ്യുകയും ചെയ്തിരുന്ന ജൂത പെൺകുട്ടി അസുഖമായി കിടന്നപ്പോൾ അവളെ സന്ദർശിക്കുകയും രോഗശാന്തിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്ത പ്രവാചകന്റെ ഇടപെടലുകൾ ചരിത്രം നമ്മോട് സാക്ഷി പറയുന്നു. ജീവിതത്തിലുടനീളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുവർത്തിച്ചു പോന്ന മാനുഷിക പരിഗണനകൾ സുപരിചിതമാണ്. മനുഷ്യനപ്പുറം മൃഗങ്ങളോടും പക്ഷികളോടും ഭൂമിയിലെ മറ്റു പച്ചപ്പുകളോടും വരെയുള്ള നബിയുടെ സമീപനങ്ങൾ ചരിത്രം നമ്മോട് സാക്ഷി പറയുന്നു. യുദ്ധഭൂമിയിൽ സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിക്കരുതെന്ന് തന്റെ സൈന്യത്തോട് ആജ്ഞാപിക്കുകയും യുദ്ധഭൂമിയിലെ മരങ്ങൾ നശിപ്പിക്കരുതെന്ന് വിലക്കുകയും ചെയ്തു. ബോംബേറുകളും മിസൈൽ ആക്രമണങ്ങളും ഇന്നത്തെ നിത്യ സംഭവങ്ങളാണ്. ലക്ഷക്കണക്കിന് പച്ച ജീവിതങ്ങളെയും ഫലഭൂഷ്ട ഭൂമികളെയും നിമിഷാർദ്ധം കൊണ്ട് കത്തിച്ചാമ്പലാക്കുന്ന ആധുനിക യുദ്ധരീതികൾക്ക് ബദറും ഉഹുദും ഖന്ദഖും നൽകുന്ന പാഠങ്ങൾ വളരെ വിലപ്പെട്ടതാണ്.
അധികാര ദുർവിനിയോഗവും അഴിമതിയും സ്വജനപക്ഷവാദവും അരങ്ങു തകർക്കുന്ന ആധുനിക രാഷ്ട്രീയ വ്യവസ്ഥകൾക്ക് മദീന പട്ടണത്തിലൂടെ തിരുനബി കാഴ്ചവെച്ച ഇസ്ലാമിക ഭരണ വ്യവസ്ഥ പല മാതൃകകളും നൽകുന്നുണ്ട്. പ്രകൃതിയോടുള്ള നബി ദർശനങ്ങളുടെ സൗന്ദര്യം ആധുനികവൽക്കരണത്തിന്റെ ദുർനടപ്പുകൾക്ക് താക്കീത് നൽകുന്നതാണ്. മാലിന്യം ഏറ്റവും വലിയ നാഗരിക പ്രശ്നമായി മാറുന്ന സമകാലിക സാഹചര്യത്തിൽ നബിയുടെ പ്രകൃതി പാഠങ്ങൾ നാം ഒരിക്കൽ കൂടി വിചിന്തനം നടത്തേണ്ടതുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിക്കുന്നു. വാഹിർ ദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. 9ാം ക്ലാസ്സിലെ ഫഹദ് ഗാനം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദിയോന്റെ നൂറ് ആലമാകെ ഹൈറ അഖിലരിൽ അവർ പകർന്ന് നൽകി നല്ല നേര് വിസ്മയപ്പൊരുള വിസ്തരിച്ച കരള് വീതിയിൽ വിതച്ചു വാഹിദിൻ വിശുദ്ധ ദീന് ആദിയോന്റെ നൂറ് ആലമാകെ ഹൈറ അഖിലരിൽ അവർ പകർന്ന് നൽകി നല്ല നേര് വിസ്മയപ്പൊരുള വിസ്തരിച്ച കരള് വീതിയിൽ വിതച്ചു വാഹിദിൻ വിശുദ്ധ ദീന് കനിവയുകിയ കടലായി വരമരുളിയ വരദാനി വേദം വാഴ്ത്തി പാടും പുകള് യാ നബിയേ തിരുനബി മലരേ ഗുണപുരു ഗുരുവേ ഇരുജഗലോകത്തിൻ സബബായവരേ നബിയേ തിരുനബി മലരേ ഗുണപുരു ഗുരുവേ ഇരുജഗലോകത്തിൻ സബബായവരേ ആദിയോന്റെ നൂറ് ആലമാക ഹൈറ അഖിലരിൽ അവർ പകർന്ന് നൽകി നല്ല നേര് വിസ്മയപ്പൊരുള വിസ്തരിച്ച കരള് വീതിയിൽ വിതച്ചു വാഹിദിൻ വിശുദ്ധ ദീന് പാടിയ കൗമിൽ വിജ്ഞാന ദീപമേന്തി വന്നു വിനയത്തിൻ പുഞ്ചിരി തൂകയൻ്റെ ഹാദി വെത്ത പാടിയ കൗമിൽ വിജ്ഞാന ദീപമേന്തി വന്നു വിനയത്തിൻ പുഞ്ചിരി തൂകയൻ്റെ ഹാദി പാകി കുളിരൊയുകി പാരാകെ പ്രഭ ചിന്തി പതിയെ ഇരുൾ കീറി പുണ്യം പെയ്തിറങ്ങി പാലകന്റെ നിധിയെ പകലോനിലെ പ്രഭാവേ പാൽ നീലാവിൻ വെൺതാരകമേ യാ നബിയേ തിരുനബി മലരേ ഗുണപുരു ഗുരുവേ ഇരുജഗലോകത്തിൻ സബബായവരേ നബിയേ തിരുനബി മലരേ ഗുണപുരു ഗുരുവേ ഇരുജഗലോകത്തിൻ സബബായവരേ ആദിയോന്റെ നൂറ് ആലമാക ഹൈറ അഖിലരിൽ അവർ പകർന്ന് നൽകി നല്ല നേര് വിസ്മയപ്പൊരുള വിസ്തരിച്ച കരള് വീതിയിൽ വിതച്ചു വാഹിദിൻ വിശുദ്ധ ദീന് മുസൽമാന അറിയും മുമ്പ് ഇസ്ലാമിനെ അറിയും മുറ പോലെ മതപാഠം മനതാരിലേക്കിറക്കൂ മുസൽമാന അറിയും മുമ്പ് ഇസ്ലാമിനെ അറിയും മുറ പോലെ മതപാഠം മനതാരിലേക്കിറക്കൂ അതുലം ഗുരു നിലപാടുകളറിയേണമിതൊരു പാട് അതിലെ ചിന്താധാരകളെ ഒഴുക്ക് സഭ്യമായ സംസാരം സൗമ്യമായ സംസ്കാരം സന്നിധാന സുഖദാസ യാ നബിയേ മലരേ സബബായവരേ നബിയേ തിരുനബി മലരേ ഗുണപുരു ഗുരുവേ
ഇരുജകലോകത്തിൻ ബഹുമാനികരെ ആദിയോന്റെ നൂറ് ആലമാഗ ഹൈറ അഖിലരെല്ലവർ പകർന്ന് നൽകി നല്ല നേര് വിസ്മയപ്പുരുള് വിസ്തരിച്ച കരള് വീതിയിൽ വിതച്ചു വാഹിദിൻ വിശുദ്ധ ദീന. അസ്സലാമലൈക്കും. മുഹമ്മദ് ഫായിസ് പത്താം ക്ലാസ് പ്രസംഗം. അസ്സലാമു അലൈക്കും. ബഹുമാനരായ ഉസ്താദുമാർ, കൂട്ടുകാർ, രക്ഷിതാക്കൾ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ഒരിക്കൽ കൂടി നമ്മിലേക്ക് എത്തിയിരിക്കുകയാണല്ലോ. കോവിഡ് കാരണം ലോകം മുഴുവനും ഭീതിയിലും പ്രയാസത്തിലുമാണെങ്കിലും എല്ലാവിധ സുരക്ഷാ നിയമങ്ങളും പാലിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം ലോകം മുഴുവനും ആഘോഷിക്കുകയാണല്ലോ. ഈ സന്ദർഭത്തിൽ നമ്മുടെ മദ്രസയിൽ സംഘടിപ്പിക്കപ്പെടുന്ന ജന്മദിനാഘോഷത്തിൽ ഒന്നോ രണ്ടോ വാക്കുകൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് ശേഷവും ജനനത്തിന് മുമ്പും ജനനത്തിനും അസാധാരണവും പ്രദാർശികമായ സംഭവങ്ങൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന സമയത്തും മരണ സമയത്തും അസാധാരണവും പ്രകൃതികമായ ജീവിതമായിരുന്നു. പ്രപഞ്ചത്തിലെ വിശുദ്ധ വ്യക്തിത്വത്തെ തിരിച്ചറിഞ്ഞു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തെ സാക്ഷ്യപ്പെടുത്തി അവിടുത്തെ കാരുണ്യ സ്പർശങ്ങൾ ഏറ്റുവാങ്ങി. പുണ്യപ്രവാചകനെ സ്നേഹിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കുകയും ചെയ്തു. ഇനിയൊരു ഉദാഹരണം പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാം. മഹദിയായ ഉമ്മു സലമ ബിബി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരു മാൻപേട വന്ന് പറഞ്ഞു, ഓ നബിയെ, എൻ്റെ ആ മലമുകളിൽ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. ആ കുഞ്ഞ് എന്നെ ഈ ഗ്രാമീണർ പിടിച്ചുകൊണ്ട് വന്നതാണ്. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്ത് തിരിച്ചു തരാൻ അങ്ങ് എന്നെ വിടാൻ പറയണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, അപ്പോൾ മാനിനെ വിട്ടയക്കുകയും കുറച്ചു കഴിഞ്ഞ് മാൻ തിരിച്ചു വരികയും ചെയ്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന പ്രകാരം മാൻ തിരിച്ചു വന്ന് വിട്ടയക്കുകയും ചെയ്തു. ഇത്രയും പറഞ്ഞ് എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. മുഹമ്മദ് മുബീൻ പത്താം ക്ലാസ് ഗാനം. അസ്സലാമു അലൈക്കും. സ്നേഹ റസൂൽ നിലവാണ്, കൽബിൻ്റെ നൂറാണ്, പുണ്യ മദീനത്ത് പൂവാണ്, മുത്തിലും മുത്താണ്. സ്നേഹ റസൂൽ നിലവാണ്, കൽബിൻ്റെ നൂറാണ്, പുണ്യ മദീനത്ത് പൂവാണ്, മുത്തിലും മുത്താണ്. പഞ്ചാരക്കുന്നിലെ പൂമായ പോലെ സ്നേഹം മധുവാണ്. പള്ളി മിനാരത്തിൽ കേൾക്കുന്ന ബാങ്കിലും മുത്തിൻ്റെ പേരാണ്. പഞ്ചാരക്കുന്നിലെ തേന്മായ പോലെ സ്നേഹം മധുവാണ്. പള്ളി മിനാരത്തിൽ കേൾക്കുന്ന ബാങ്കിലും മുത്തിൻ്റെ പേരാണ്. എൻ്റെ ത്വഹ റസൂലാണ്, സ്നേഹ റസൂൽ നിലവാണ്, കൽബിൻ്റെ നൂറാണ്, പുണ്യ മദീനത്ത് പൂവാണ്, മുത്തിലും മുത്താണ്. എൻ്റെ ത്വഹ റസൂലാണ്, പൂവിലെ പൂന്തേനയകാണ്, പൂർണ്ണ നിലാവിൻ്റെ ചേലാണ്. പൂവിലും പൂന്തേനയകാണ്, പൂർണ്ണ നിലാവിൻ്റെ ചേലാണ്. പുഞ്ചിരി മണ്ണിൻ പൂലിവാണ്, ത്വഹ റസൂലുള്ളാഹ്, എൻ്റെ ത്വഹ റസൂലുള്ളാഹ്. കൊതിച്ചു ചെന്നാൽ പെരുത്തു നൽകും എൻ്റെ ഹബീബാണ്. മനസ്സുകളിൽ ഉദിച്ചു വായും സ്നേഹഗുരുവാണ്. മനസ്സുകളിൽ ഉദിച്ചു വായും സ്നേഹബീബാണ്. ത്വഹ റസൂലുള്ളാഹ്, എൻ്റെ ത്വഹ റസൂലുള്ളാഹ്. സ്നേഹ റസൂൽ നിലവാണ്, കൽബിൻ്റെ നൂറാണ്, പുണ്യ മദീനത്ത് പൂവാണ്, മുത്തിലും മുത്താണ്. പഞ്ചാരക്കുന്നിലെ പൂമായ പോലെ സ്നേഹം മധുവാണ്. പള്ളി മിനാരത്തിൽ കേൾക്കുന്ന ഭാഗിലും മുത്തിനും മുത്താണ്. എൻ്റെ ത്വഹ റസൂലാണ്. മുഹമ്മദ് ഫായിസ് പ്ലസ് വൺ പ്രസംഗം. ബഹുമാനനായ അധ്യക്ഷരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. മനുഷ്യരെ ഉന്നതരാക്കുന്ന ഏറ്റവും വലിയ കാര്യമാണ് അറിവ്. അറിവുള്ളവർ എന്നും സമൂഹത്തിൽ ആദരിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യും. വിശുദ്ധ ഖുർആൻ പറയുന്നു, നിങ്ങൾ അറിവുള്ളവരും അറിവില്ലാത്തവരും തുല്യരാണോ? ഏത് കാര്യത്തെക്കുറിച്ചും അറിവുണ്ടാകുക എന്നത് വലിയ മഹത്വം തന്നെയാണ്.
അള്ളാഹു തആല ആദി നബി അലൈഹി ഇസ്ലാമിനെ പഠിച്ചപ്പോൾ അദ്ദേഹത്തിനെ സർവവസ്തുക്കളുടെ നാമവും പഠിപ്പിച്ചു കൊടുത്തു എന്ന് പറയുന്നു. വിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധനവുമായി വന്ന എല്ലാ പ്രവാചകന്മാർക്കും നല്ല വിവരമുള്ളവരായിരുന്നു. വിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധനത്തിന് വന്ന എല്ലാ പ്രവാചകന്മാർക്കും നല്ല വിവരമുണ്ടായിരുന്നു. അറിവുള്ളവരെ സമൂഹത്തിൽ ഏറെക്കുറെ ആദരിക്കപ്പെടുന്നത് നാം കണ്ടിരിക്കും. ഒരു പണ്ഡിതനും ഒരു സാധാരണക്കാരനും ഒരു വഴിയിലൂടെ പോകുന്നുവെന്ന് സങ്കല്പിക്കുക. പണ്ഡിതനെ പണ്ഡിതന്റെ കൈപിടിക്കാനും വിശേഷങ്ങൾ ചോദിച്ചറിയാനും ധാരാളം ആളുകൾ ഉണ്ടായിരിക്കും. എന്നാൽ സാധാരണക്കാരനെ ആരും പരിഗണിക്കുപോലുമില്ല. പണ്ഡിതൻ മരിച്ചാൽ അദ്ദേഹത്തെ പറ്റി പറയാൻ ധാരാളം ആളുകൾ ഉണ്ടായിരിക്കും. എന്നാൽ സാധാരണക്കാരൻ മരിച്ചാൽ അദ്ദേഹത്തെ ആളുകൾ മറന്നുപോകും. എന്തെങ്കിലും പഠിച്ചതുകൊണ്ട് അറിവുണ്ടാകണമെന്നില്ല. അതിന് ചില മര്യാദകളൊക്കെ പാലിക്കണം. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ബഹുമാനിക്കുക, കാര്യം ഗൗരവത്തിൽ പഠിക്കുക എന്നിവ അവയിലൊക്കെ മുഖ്യമാണ്. അങ്ങനെയുള്ള പഠിപ്പിന് സ്ഥാനം ലഭിക്കൂ. ഞാനൊരു കാര്യം ബോധിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നാം പഠിച്ചു വളരേണ്ട കാലമാണിപ്പോൾ. പലരും ആർക്കോ വേണ്ടി പഠിക്കുന്നു. ഇങ്ങനെയുള്ള പഠിപ്പിനൊന്നും യാതൊരു ഉപകാരവുമില്ല. മാത്രമല്ല നമ്മെ സമൂഹത്തിൽ ആദരിക്കപ്പെടുകയുമില്ല. ആയതിനാൽ അറിവിൻ്റെ മഹത്വം ഉൾക്കൊള്ളണമെന്നും നല്ല അറിവുള്ളവരായി തീരണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ഗാനം ആറാം ക്ലാസ്സിലെ മുഹമ്മദ് റിഷ്മിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വസലാം. മദീനത്ത് മയങ്ങുന്ന മരതകമായി വിളങ്ങുന്ന മഹബൂബ് നബിയെ സലാം അലൈക. മനസ്സകം കവർന്നൊരു കനീവിൻ്റെ പൊരുൾ ഗുരു മഹമ്മൂദ് റസൂലെ സലാം അലൈക. മദീനത്ത് മയങ്ങുന്ന മരതകമായി വിളങ്ങുന്ന മഹബൂബ് നബിയെ സലാം അലൈക. മനസ്സകം കവർന്നൊരു കനീവിൻ്റെ പൊരുൾ ഗുരു മഹമ്മൂദ് റസൂലെ സലാം അലൈക. അകലപ്പാറും കിളികൾ എത്ര കണ്ടോ തിരുറൗളയിൽ അവിടെ വീശും തെന്നലും കഴുകിയിടും പൂപ്പയെ ആഗ്രഹങ്ങളാ മണ്ണിൽ ഒഴുക്കി ഞാൻ ആകരം പിടിച്ചു കൂടാനായി ഞാൻ ഉലിപ്പലി മതി മതതേ മുത്ത് മുഹമ്മദേ ഉലിപ്പലി മാദീനയിൽ ആക്കണുത്ത ഞാൻ തെളിപ്പുള്ളേ. ഗാനം ഒമ്പതാം ക്ലാസ്സിലെ ജാസിൻ ഹബീബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതു. സ്നേഹസാരം സദാസമാക്ഷം സ്നേഹസാരം സദാസമാക്ഷം സർവസമുന്നതമാൻ ഒഴുകും സരസിജവനിയിലെ നറുമണമാലേ സാദരം പുകളാ
പോളി സുഖസരണിയിലഹദിൻ പൊരുളുകളാലേ നീല സന്മാർഗ തൈപാകി സമാധാന ദൂതാൽ പാരിലാകെ പ്രഭ തൂകി പൂർണ്ണ ജയമേകി ത്വാഹനബി കാത്തുദീനിൻ പാരിജാത പരിശോഭയേറ്റ് പുതു പുലർക്കാല പൂവിൽ നേരാം ചൊല്ലി സലാം സ്നേഹസാരം സദാ സമാക്ഷം ിൽ ചേർന്ന വിസ്മയങ്ങളാലേ കാത്തിരുന്ന ലോകത്തിൻ പടർന്ന സുഖം ഖാലിഖിനരികിൽ ചേർന്ന വിസ്മയങ്ങളാലേ കാത്തിരുന്ന ലോകത്തിൻ പടർന്ന സുഖം മോദം നിറഞ്ഞാൽ കനൽപദം പടർന്നിടും പ്രണയാർദ്രമായി ഏറെ കവി പുകളെഴുതിയ വരി കവിഞ്ഞൊഴുകുന്ന മഹിമയുണ്ടുലകം നിലേ ദൂരേ ആ കരളിലെ പൂമരം പോ ശ്രുതി തുടരാനേറെ ജനം സ്വരമുതിർക്കുമൊരിടം അങ്ങിൻ ചാരയാ സ്വരമുതിർക്കുമൊരിടം അങ്ങിൻ ചാരയാ കൊതിപ്പെരുത്തിവർക്കിത് വിധമിനി വന്നു ചേരണം റിളാ ഔദാര്യമാ ഔദാര്യമാ സ്നേഹസാരം സദാ സമാക്ഷം കാമിലിനരികിൽ ചേർന്ന കൺതടങ്ങളാലേ ഖാത്തിമുന്നുഭുവത്താൽ വിടർന്ന മുഖം കാമിലിനരികിൽ ചേർന്ന കൺതടങ്ങളാലേ ഖാത്തിമുന്നുഭുവത്താൽ വിടർന്ന മുഖം ഖേദം പറഞ്ഞാൽ കനൽപദം പടർന്നിടും പ്രണയാർദ്രമാം ഏറെ കവി പുകളെഴുതിയ വരി കവിഞ്ഞൊഴുകുന്ന മഹിമയുണ്ടുലകം നിലേ ചാരേ കരളിലെ പൂമരം പോ ശ്രുതി തുടരാനേറെ മനം ദിനമണയുന്നൊരിടം അങ്ങിൻ ചാരയാ ദിനമണയുന്നൊരിടം അങ്ങിൻ ചാരയാ വിധി പെരുത്തിവർക്കിത് വിധമിനി വന്നു ചേരണം കലാ ഔദാര്യമാ ഔദാര്യമാ സ്നേഹസാരം സദാ സമാക്ഷം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു മുഹമ്മദ് ഫായിസ് പ്ലസ് വൺ പ്രസംഗം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു ബിസ്മില്ലാ അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബീ അജ്മഈൻ അമ്മാ ബഅദ് പ്രിയമുള്ള ഉസ്താദുമാരെ സഹപാഠികളെ ആദരവ് ബഹുമാനം എന്നിവ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടു കാര്യങ്ങളാണ് അവയെക്കുറിച്ച് രണ്ടു വാക്ക് പറയാനാണ് ഞാനിവിടെ നേറ്റു നിൽക്കുന്നത് പ്രിയമുള്ളവരെ സ്വർഗത്തിൽ എല്ലാ സുഖങ്ങളും അനുഭവിച്ചു കഴിഞ്ഞിരുന്ന ഒരാളായിരുന്നുവല്ലോ ഇബ്ലീസ് ഒന്നാകും അവനെ പുറത്താക്കി മഹാനായ ആദം നബി അലൈഹിസ്സലാം എന്ന സുജൂദ് ചെയ്യാൻ അവൻ സമ്മതിച്ചു എന്നതായിരുന്നു കാരണം മാത്രമല്ല അവൻ അള്ളാഹുവിനെ ധിക്കരിക്കുകയും ചെയ്തു ഇതിൽ ഏറെ നമുക്ക് ഏറെ പാഠമുണ്ട് അതായത് അനുസരണം ഏറ്റവും ആവശ്യമുള്ളതാണെന്നും അതിന് കൂട്ടാകാത്തവൻ എത്ര ഉയർന്ന സ്ഥാനത്തിരുന്നാലും അവൻ്റെ സ്ഥാനം നഷ്ടമാകും എന്നാണത്
നമ്മുടെ മാതാപിതാക്കൾ ഗുരുവര്യന്മാർ മുതിർന്നവർ തുടങ്ങി പലരോടും നാം മര്യാദ കാണിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഉന്നത സ്ഥാനത്തെത്തിപ്പെടാൻ കഴിയൂ. പലപ്പോഴും നാം ചീത്ത കൂട്ടുകെട്ടിൽപ്പെട്ട് മുതിർന്നവരെ അനുസരിക്കാതിരിക്കുകയും ഗുരുവര്യന്മാരെ ചീത്ത വിളിക്കുകയും ചെയ്യുന്ന പ്രവണത കണ്ടുവരാറുണ്ട്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് വളരെ ഗൗരവത്തോടെ ഉണർത്തുന്നു, അത്തരക്കാരായി നാം ഒരിക്കലും മാറിക്കൂടാ. ഒരു മുസ്ലിം എന്ന നാം എപ്പോഴും അച്ചടക്കമുള്ളവരും മര്യാദ പാലിക്കുന്നവരുമായിരിക്കണം. അതാണ് നമ്മുടെ മതത്തിൻ്റെ നിർദ്ദേശം. അല്ലാതിരുന്നാൽ നാം വയ്യപ്പെച്ചവരായി മാറും. ഇബ്ലീസിൻ്റെ പാഠം എപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കണമെന്നുണർത്തി ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹമ്മദ് റിഷാദ് പ്ലസ് വൺ ഗാനം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രണയം നബിയോടാണ് ഇഷ്ടം, നൂറിനോടാണ് പ്രണയം, നബിയോടാണ് ഇഷ്ടം, നൂറിനോടാണ് പ്രഥമ സ്വന്തനമില്ല ഭയന്തോ, പ്രവചനങ്ങൾക്കു അതിവന്തോ, പകരമില്ലാത്തൊരുവന്തോ പ്രതിഭയാണെന്റെ മനമിൽത്തോ. പ്രഥമ സ്വന്തനമില്ല ഭയന്തോ, പ്രവചനങ്ങൾക്ക് അതിവന്തോ, പകരമില്ലാത്തൊരുവന്തോ പ്രതിഭയാണെന്റെ മനമിൽത്തോ. പ്രണയം നബിയോടാണ് ഇഷ്ടം, നൂറിനോടാണ് പ്രണയം, നബിയോടാണ് ഇഷ്ടം, നൂറിനോടാണ്. സ്വരമായി സുമസുന്ദര സുവന സുമംഗളിലങ്ങും സൗരഭമായി സമമായി സമസാഗര സരണി സുഖങ്ങളിലെന്നും സ്വാന്തനമായി. സ്വരമായി സുമസുന്ദര സുവന സുമംഗളിലങ്ങും സൗരഭമായി സമമായി സമസാഗര സരണി സുഖങ്ങളിലെന്നും സ്വാന്തനമായി. സ്വർഗമിലോ മധുര സുഗന്ധം സവിതമിലോ സുഖം, സ്വർഗമിലോ മധുര സുഗന്ധം സവിതമിലോ സുഖം. അഹ്മദ് നബി അവർ അറിവിന്റെ നിറമണൽ അഴകൊട തെളിയുന്ന മുഖം, അഹ്മദ് നബി അവർ അറിവിന്റെ നിറമണൽ അഴകൊട തെളിയുന്ന മുഖം. പ്രണയം നബിയോടാണ് ഇഷ്ടം, നൂറിനോടാണ് പ്രണയം, നബിയോടാണ് ഇഷ്ടം, നൂറിനോടാണ്. മുഞ്ചിൽ ജഗന്നാഥൻ കനിന്നൻ അന്ത്യമ നൽകിയ ചെയ്തവർ ചേലിൽ ജയമേകുവൻ പുഞ്ചിരി തൂകിയുദിച്ചൊരു സ്വാദിക്കവർ. മുഞ്ചിൽ ജഗന്നാഥൻ കനിന്നൻ അന്ത്യമ നൽകിയ ചെയ്തവർ ചേലിൽ ജയമേകുവൻ പുഞ്ചിരി തൂകിയുദിച്ചൊരു സ്വാദിക്കവർ. ജനനമിലേ അജബുകളതപ്പിൽ ചൊരിഞ്ഞവരാണവർ, ജനനമിലേ അജബുകളതപ്പിൽ ചൊരിഞ്ഞവരാണ് അവർ. മധുരമിൽ മധുമൊഴി വദനമിൽ നിധി മതി മരുമണ്ണിൽ ഉദിച്ചൊരു കാമാർ, മധുരമിൽ മധുമൊഴി വദനമിൽ നിധി മതി മരുമണ്ണിൽ ഉദിച്ചൊരു കാമാർ. പ്രണയം നബിയോടാണ് ഇഷ്ടം, നൂറിനോടാണ് പ്രണയം, നബിയോടാണ് ഇഷ്ടം, നൂറിനോടാണ്. പ്രഥമ സ്വാന്തനമില്ല ഭയന്തോ, പ്രവചനങ്ങൾക്ക് അതിബന്തോ, പകരമില്ലാത്തൊരുവന്തോ പ്രതിഭയാണെന്റെ മനമിൽത്തോ. പ്രഥമ സ്വാന്തനമില്ല ഭയന്തോ, പ്രവചനങ്ങൾക്ക് അതിബന്തോ, പകരമില്ലാത്തൊരുവന്തോ പ്രതിഭയാണെന്റെ മനമിൽത്തോ. പ്രണയം നബിയോടാണ് ഇഷ്ടം, നൂറിനോടാണ് പ്രണയം, നബിയോടാണ് ഇഷ്ടം, നൂറിനോടാണ്. അസ്സലാമു അലൈക്കും. മിഷാൽ ഒന്നാം ക്ലാസ് ഗാനം. അസ്സലാമു അലൈക്കും. നല്ലത് പറയുക കുട്ടികളെ, നല്ലത് ചെയ്യുക കുട്ടികളെ.
കുട്ടികളെ സത്യം പറയും കുട്ടികളെ സ്വർഗം നേടുക കുട്ടികളെ അല്ലം പറയും കുട്ടികളെ ചങ്ങാതികളായി കൂട്ടരുടി നൊണ പറയുന്നൊരു തെറ്റല്ല നരകക്കുണ്ടിൽ പോകില്ല. അസ്സലാമു അലൈക്കും. സിനാൻ രണ്ടാം ക്ലാസ് ഗാനം. അസ്സലാമു അലൈക്കും. ഓണമുറക്കവുമില്ലാതെന്നും റബ്ബിനു വേണ്ടി ഇബാദത്താൽ ജോലികൾ പലവിധമാണവ റബ്ബി അടിമകളാം മലായികത എണ്ണം പറയാൻ മർത്തനു കഴിവില്ല ദുറബ്ബിൻ കുദറത്ത എങ്കിലും അവരിൽ മുഖ്യവരായവർ അറിയണം എണ്ണം അശ്റത്ത തോഹ റസൂലിൻ വഹിയതുമായി എത്തും എന്നും ജിബ്രീല് കാച്ചും മയയും ഇടിയും മിന്നലും നോക്കും മല മിക്കായിലേ അന്ത്യദിനത്തിനു ദൂരന്ന കാഹളമും നിസ്റാഫീലാണ് മരണം എന്നത് സത്യം റൂഹ പിടിക്കും അസ്റാഫീലാണ് കബറിൽ ചോദ്യം ചെയ്യും മുൻകർ നക്കീറാണെന്ന് മറക്കല്ലേ നന്മ തിന്മകളെഴുതും റതീബ തീബാണെന്ന് മറക്കല്ലേ ആളിക്കത്തുന്ന രകങ്കാക്കാൻ മാലിക്കാണവർ അറിയില്ലേ ആലം മുഴുവൻ തേടും സുരുകൾ ഈ കോവിഡ് 19 സാഹചര്യത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷം സാഹിത്യ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അൽഹംദുലില്ലാ നമുക്ക് നമ്മുടെ ജന്മദിനാഘോഷം വളരെ ഭംഗിയായ രൂപത്തിൽ നടത്താൻ കഴിഞ്ഞു. നമ്മുടെ ഈ സംഗമം പിരിയുകയാണ്. നമുക്ക് പ്രാർത്ഥന നടത്തി തന്ന ഉസ്താദ് അവർക്കും ഉദ്ഘാടനം ചെയ്തു തന്ന അന്നരായ സദു ഉസ്താദ്, അതുപോലെ ആശംസകൾ അറിയിച്ച ഉസ്താദുമാർ, അതുപോലെ നമ്മുടെ പരിപാടിയിൽ പാട്ടുകളും പ്രസംഗങ്ങളൊക്കെ അവതരിപ്പിച്ച് വളരെ ഭംഗിയാക്കി തീർത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും ശ്രോതാക്കൾക്കും ഒറ്റ വാക്കിൽ നന്ദി ആശംസിച്ചുകൊണ്ട് മൂന്ന് സ്വലാത്തോടുകൂടെ നമ്മുടെ ഈ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. As-salātu was-salāmu alayka ya Rasulallah. As-salātu was-salāmu alayka ya Habiballah. At-tilayuru അഷ്റഫു നബി പാടിടുന്നിവർ ആശയായി ആഗ്രഹങ്ങളാലേറെയുണ്ട് കുബ്ബചാരത്തിൽ വന്നിടാം.